മതം മാറ്റത്തിന്റെ മതവും രാഷ്ട്രീയവും എന്നാണല്ലോ ചർച്ച ഇവിടെ തലക്കെട്ട്. മതം മാറ്റം എന്ന് പറയുന്നത് എനിക്കറിയാവുന്നിടത്തോളം ഏറ്റവും സെൻസിറ്റീവായി നിൽക്കുന്ന നാടുകളിൽ ഒന്ന് ഇന്ത്യ. ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലും എന്ന് തന്നെ പറയാം ഇത് കുറഞ്ഞ അളവിലോ കൂടിയ അളവിലോ ഒക്കെ നടക്കുന്നുണ്ട്. എന്നെ ഏറ്റവും ആകർഷിച്ച ഒരു നാട് ഈ വിഷയത്തിൽ സിംഗപ്പൂരാണ്. സിംഗപ്പൂരിൽ പോയപ്പോ അവിടെ ഒരു ഇസ്ലാമിക് സെന്റർ പ്രവർത്തിക്കും. എല്ലായിടത്തും ഇസ്ലാമിക് സെന്റർ, പക്ഷെ അതിന്റെ പ്രത്യേകത ഇത് ഇസ്ലാമിലേക്ക് പുതുതായി വന്ന ആളുകൾ ചൈനക്കാരാണ് അവർ 4% ആളുകൾ, ബാക്കി ബുദ്ധിസ്റ്റുകളോ വേറെ എന്തൊക്കെയാണ്. ഏതായാലും ഈ ആളുകൾ സ്വന്തമായി നടത്തുന്ന ഒരു സെന്റർ. എന്തുകൊണ്ട് തങ്ങൾ ഇസ്ലാമിലേക്ക് വന്നു, എന്താണ് ഇസ്ലാമിന്റെ സവിശേഷതകൾ എന്ന് അവർ മറ്റുള്ളവർക്ക് അനുഭവത്തിലൂടെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു സെന്റർ. സിംഗപ്പൂർ ഒരു കാരണവശാലും ഒരു ഇസ്ലാമിക രാജ്യമല്ല, തീർത്തും സെക്യുലർ രാജ്യമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അവിടെ മുസ്ലിംകൾ അത്ര വലിയ ന്യൂനപക്ഷം പോലുമല്ല, ചെറിയ ന്യൂനപക്ഷം. പക്ഷെ അവിടെ നല്ല സമ്പൂർണമായി സ്വാതന്ത്ര്യത്തോടുകൂടി അങ്ങനെ ഒരു സെന്റർ അവിടെ പ്രവർത്തിക്കും. അതിനെതിരായിട്ട് യാതൊരുവിധ പ്രതിഷേധമോ എതിർപ്പോ അവിടെ ഏറ്റവും പ്രബലമായ സമുദായം എന്ന് പറയാവുന്ന ചൈനക്കാരിൽ നടക്കം ഇല്ല. അത് ജനാധിപത്യപരമായ അങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ എന്നെ പറ്റി പറയാൻ പറ്റൂ. മറ്റ് പല നാടുകളിലും ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യയിൽ എന്തുകൊണ്ടോ ഇത് വലിയൊരു വൈകാരിക പ്രശ്നമായി ഉയർന്നു വരും. നേരത്തെ ഇവിടെ പറഞ്ഞു നിർബന്ധിതമായിട്ട് മതപരിവർത്തനം നടത്തുന്നതിന് എല്ലാവരും എതിരാണ്. നിർബന്ധിതമായിട്ട് അല്ലെങ്കിൽ മതപരിവർത്തനം നടത്താൻ കഴിയില്ലല്ലോ, വെറുതെയല്ലേ പറയുന്നത്. ഒരാളുടെ വിശ്വാസം എങ്ങനെ വേറൊരാൾക്ക് ബലം പ്രയോഗിച്ചിട്ട് മാറ്റാൻ കഴിയൂ? അയാൾ പ്രത്യക്ഷത്തിൽ പറയുന്ന വിചാരിക്കുക, ഉള്ളിൽ അയാൾ എന്താ പറയുക, ഉറപ്പല്ലേ? സമയമില്ലെങ്കിൽ പോലും ഒരു ചെറിയ സംഭവം എന്റെ ജീവിതത്തിൽ നിന്ന് പറയാതിരിക്കണം വയ്യ. ഞാൻ വിദേശത്ത് ജോലി ചെയ്യുന്ന സമയത്ത് എന്റെയുള്ള കൂടെയുള്ളതായ കൂട്ടുകാരിൽ ഒരാൾ, അയാൾ ഒരു പാകിസ്ഥാൻകാരനായിരുന്നു, ഞാൻ നേരത്തെ മിലിറ്ററിയിൽ ജോലി ചെയ്തിരുന്നു, പട്ടാളത്തിൽ ജോലി ചെയ്തു. അതിന്റെ അയാളുടെ ബോസ് ഒരു ഇംഗ്ലീഷുകാരനാണ്. ഈ ഇംഗ്ലീഷുകാരൻ പട്ടാളക്കാരുടെ ഭാഷയാണല്ലോ, അതുകൊണ്ട് ഭയങ്കരമായി ഇയാൾ തെറി പറഞ്ഞു. ഇയാൾ ഒരു മറുപടിയും പറഞ്ഞില്ല. കുറെ നേരം ഇയാളിങ്ങനെ ശകാരിച്ചിട്ട് ഒരു മറുപടിയുമില്ല. ആ സമയത്ത് എന്താണോ താൻ ഞാൻ നിൽക്ക് ഈ രീതിയിൽ നിന്ന് ശകാരിച്ചിട്ടും ഒരു മറുപടിയില്ല. ക്യാ ഫർക്ക് പെടുത്തായ സാബ് ആ ബൂസെ ബോൽത്തായ മൈ ദിൽസെ, എന്ത് വ്യത്യാസമാണ് സാറേ, താങ്കൾ വായകൊണ്ട് പറയുമ്പോൾ ഞാൻ എന്റെ മനസ്സുകൊണ്ട് പറയുകയായിരുന്നു, മനസ്സിലായില്ലേ? ഇതാണ് മനസ്സിന്റെ അവസ്ഥയെങ്കിൽ തീർച്ചയായിട്ടും ഒരാളുടെയും വിശ്വാസത്തെ വേറൊരാൾക്ക് വിലക്കെടുക്കാനോ മാറ്റാനോ ഒന്നും പറ്റില്ല. പിന്നെ അങ്ങനെയൊക്കെ നടക്കില്ല എന്ന് വെച്ചാൽ അത് നടക്കുന്നുണ്ടാവും, ചിലയിടത്തൊക്കെ നടക്കുന്നുണ്ടാവും, പക്ഷെ അതൊക്കെ താൽക്കാലികമാണ്. ഒരാളെ നിങ്ങൾ 100,000 ഉറുപ്പി കൊടുത്ത് മതം മാറ്റിക്കാൽ തൊട്ടടുത്ത നിമിഷത്തിൽ 2,00,000 കൊടുത്താൽ തിരിച്ചു പോവില്ലേ? ഇത് വളരെ ലളിതമായ ഒരു ഗണിതശാസ്ത്രമില്ലേ? എന്താ അത്? ഇനി കല്യാണം കഴിക്കാൻ സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കിട്ടുമെന്ന് വിചാരിച്ചു ഒരുത്തം മതം മാറി, അതിൽ നല്ലൊരു സുന്ദരിയെ കിട്ടി, അത് തിരിച്ചു മാറും. പിന്നെ എന്തോന്ന് പ്രണയവിവാഹം? ഇതാണ് നടക്കുന്നതെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ നടക്കുന്നത്. എനിക്ക് ആ ഒരു ഫീൽഡിൽ വലിയ പരിചയമില്ല. ഇതൊരു ഭാഗത്ത് രസകരമാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു ഭാഗത്ത് ഈ പ്രേമം പ്രണയമൊക്കെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് കലാ സാഹിത്യം ഇനിയൊന്നുമില്ല, ബാക്കി എല്ലാം അതാണ്, സിനിമ മൊത്തം അതാണ്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് ഇനി മേലിൽ പറയുന്നത് എന്താ വെച്ചാൽ, ഇനി ആരെങ്കിലും പ്രണയിച്ചോ കുഴപ്പമൊന്നുമില്ല, അയാളെ ജാതി മതമൊക്കെ ചോദിച്ചതിന് ശേഷം ഇനി പ്രണയത്തിൽ ഏർപ്പെടാവുന്ന് പറഞ്ഞാൽ അത് പിന്നെ എന്തോന്ന് പ്രേമമാണ്, എന്ത് പ്രണയമാണ്? ഈ തരത്തിലൊക്കെ കാര്യങ്ങൾ എത്തിച്ചത് എന്ത് എന്ന് ആലോചിച്ചാൽ അസഹിഷ്ണുതയാണ്, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഒരു തരത്തിലുള്ള വൈകാരികമായ അവസ്ഥാവിശേഷമാണ് ഇതിന്റെ പിന്നിലൊന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ചരിത്രകാലമല്ല, ചരിത്രാതീത കാലം മുതൽക്കേ മനുഷ്യൻ മതം മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ ലോകത്തൊരു മതമല്ലേ ഉണ്ടാവുള്ളൂ? ആലോചിക്കുകള്, ലോകത്ത് ഇത്രയും മതം എങ്ങനെ ഉണ്ടായി? മാറിയിട്ടല്ലേ ഉണ്ടായത്. അപ്പോ ഒരുപാട് ആളുകൾ എല്ലാ കാലത്തും മതം മാറിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ പട്ടിക തന്നെ നീണ്ടു നീണ്ടു പോയത്. ഈ മതങ്ങൾക്കൊക്കെ ഇന്ന് അനുയായികളുണ്ട്. ഈ അനുയായികൾ തന്നെ ഒരേ മതത്തിൽ ജനിച്ചു അതിൽ തന്നെ മരിക്കുന്നവരല്ല എല്ലാവരും, ചിലരൊക്കെ മതം മാറി എന്നിരിക്കും. ഇനി മതം മാറാത്ത മനുഷ്യരും വിശ്വാസപരമായി മാറുന്നുണ്ട്. മതം മാറുക എന്ന് ഇവിടെ സാങ്കേതികമായി പറയുന്നത് പേര് മാറുക അതുപോലെയുള്ള ചില കാര്യങ്ങളെ കുറിച്ചാണ്. വിശ്വാസപരമായിട്ട് മുസ്ലിം സമുദായത്തിൽ പറയുന്ന ഒട്ടേറെ ആളുകൾ ഇന്ന് ശരിയായ നിരീശ്വരവാദികളോ യുക്തിവാദികളോ കമ്മ്യൂണിസ്റ്റുകാരോ വേറെ എന്തൊക്കെയോ ആണ്. ഇതിനാരും മതം മാറ്റമെന്ന് പറയില്ല എന്ന് മാത്രമേ ഉള്ളൂ, സംഭവല്ലേ? നേരെ മറിച്ചുകയാണ്. അത്തരത്തിലുള്ള കുടുംബങ്ങളിൽ പറയുന്ന ആളുകൾ പിന്നീട് ആൾ വിശ്വാസികളായി മാറുന്നുണ്ട്. ഇതൊന്നും വിഷയമല്ലാതെ ഇത് മാത്രം ഇപ്പോൾ വിഷയമാവുന്ന അവസ്ഥ എന്താണെന്ന് നമ്മൾ ആലോചിക്കേണ്ടത്.
ഇനി ഹൈന്ദവ ധർമ്മത്തിലേക്ക് കിടക്കുക, അത് ഒന്നാണോ? അതിൽ ബ്രാഹ്മണ മതമുണ്ട്, വൈഷ്ണവ മതമുണ്ട്, ശൈവ മതമുണ്ട്, പിന്നീട് ഇന്ത്യയിൽ തന്നെ ഉണ്ടായതാണ് ബുദ്ധമതം, ജൈന മതമുണ്ടായി, സിഖ് മതമുണ്ടായി, എത്ര മതങ്ങൾ. ഡോക്ടർ അംബേദ്കറും കൂട്ടുകാരും ഹിന്ദുക്കളായിരിക്കും, അവർ ബുദ്ധമതത്തിലേക്ക് പോയി, സംഭവമല്ലേ? ആയിരക്കണക്കിന് ആളുകൾ പോയി, ഇപ്പോഴും ദളിതുകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ഈ തരത്തിലുള്ള മതം മാറ്റങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. യഹൂദരാണ് പിന്നെ ക്രിസ്ത്യാനികളായത്, ചരിത്രം അങ്ങനെ പറയുക മാത്രമല്ല, വസ്തുത അതാണല്ലോ. യഹൂദരാണ് പിന്നെ ക്രിസ്ത്യാനികളായത് മാത്രമല്ലേ? ആണ്. ക്രിസ്ത്യാനികൾ തന്നെ ആദ്യം ഒരു സഭയെയും അതിനെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നതായ കത്തോലിക്കരുടെ കാലഘട്ടത്തിൽ നിന്ന് പിന്നീട് മാറുന്നു. പ്രൊട്ടസ്റ്റന്റുകാർ വരുന്നു, അവർ മറ്റൊരു രീതിയിലേക്ക് പോകുന്നു, ഒരിക്കലും അവർ പരസ്പരം യോജിച്ചു പോകുന്നില്ല. നമ്മൾ കാണുന്നു ഇങ്ങനെ ഒരേ മതത്തിൽ തന്നെ വ്യത്യസ്തമായ വിഭാഗങ്ങൾ ഉണ്ടായിത്തീരുന്നുണ്ട്. അവിടെയൊക്കെ നിയമം ഉപയോഗിച്ചുകൊണ്ട് മാറ്റം സാധ്യമല്ല, ഇത് വിലക്കിയിരിക്കുന്നു എന്ന് ആര് പറഞ്ഞിട്ടും അത് പ്രായോഗികതലത്തിൽ നടക്കാൻ പോകുന്ന കാര്യമല്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ, മനുഷ്യന്റെ വിശ്വാസത്തിനോ അയാളുടെ ചിന്തക്കോ കൂച്ചിലടങ്ങുക എന്ന് കൂച്ചിലടങ്ങാൻ ആര് പറഞ്ഞിട്ട് കാര്യമില്ല, നടക്കുന്ന കാര്യമല്ല എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വന്നത്. ഇന്നത്തെ ലോകത്തെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ പ്രമാണത്തിൽ വളരെ വ്യക്തമായി പറയുന്ന കാര്യമാണ് ഏത് മതം അനുസരിച്ച് ജീവിക്കാനുള്ള മനുഷ്യന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. മനുഷ്യാവകാശങ്ങളിൽ പെട്ടതാണ്. ഇന്ത്യൻ ഭരണഘടനയും അത് അനുവദിക്കുന്നു. ഈ രാജ്യത്ത് ഏത് മതം സ്വീകരിക്കാനും ഒരു മതവും സ്വീകരിക്കാതിരിക്കാനും ഏത് മതവും മാറാനുമുള്ളതായ സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന അംഗീകരിച്ചു കൊടുക്കുന്നു. ഇതിനു നേരെ കടുത്ത അസഹിഷ്ണുത കുറച്ചു കാലമായിട്ട് ഇവിടെ വളരുന്നു. പേര് സംഘപരിവാറം ഇടുമോ ഇല്ലേ എന്നുള്ളതൊക്കെ ശാഖാപരമായ പ്രശ്നങ്ങളാണ്. ഇവിടുത്തെ ഹിന്ദുത്വ ശക്തികളാണ് അതിശക്തമായ രീതിയിൽ മതപരിവർത്തനെതിരെ ബഹളം വെക്കുന്നത്. എന്നാൽ അവരാ പണി ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ട്. ആര്യസമാജം എന്ന് പറയുന്ന പ്രസ്ഥാനം എങ്ങനെ ഉണ്ടായതാ? ശുദ്ധി പ്രസ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളും ക്രൈസ്തവരുമായ ആളുകളെ തിരിച്ച് ഹിന്ദുമതത്തിലേക്ക് കൊണ്ടുപോകാൻ, തിരിച്ചെന്ന് അവർ പറയുന്ന ഭാഷയും, തിരിച്ച് ഹിന്ദുമതത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആരംഭിച്ചതല്ലേ ശുദ്ധി പ്രസ്ഥാനം? ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് രാജസ്ഥാനിലെ മേവാത്ത് മേഖലയിൽ നിന്ന് 47,000 മുസ്ലിങ്ങളെ ഞങ്ങൾ ഹിന്ദുത്വത്തിലേക്ക് തിരിച്ചുകൊണ്ടുപോയി എന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് വളരെ ആഘോഷപൂർവ്വം പ്രസ്താവന ഇറക്കാൻ മാത്രമല്ല അത് ആഘോഷിക്കുകയും ചെയ്തു. സംഭവമല്ലേ? അപ്പൊ ഇത് വൺ വേ ട്രാഫിക്കാണോ? അങ്ങനെയുണ്ട് ഒരു ഏർപ്പാട്. അതായത് ഹിന്ദുക്കളായി ജനിച്ചവൻ മറ്റു മതത്തിലേക്കൊന്നും പോകാൻ പാടില്ല, എന്നാൽ മറ്റു മതങ്ങളിലൊക്കെയുള്ള ആളുകൾ ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് പറയുന്ന വാശി എന്താ? ഇതിനെന്ത് തരം സഹിഷ്ണുത എന്നാ പറയേണ്ടത്? ഇതിനെന്ത് ജിഹാദ് എന്നാ പേരിടേണ്ടത്? പോരാത്തതിന് ഇവിടെ ഈ വിവാഹം പ്രണയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ നടക്കുന്ന ഏറ്റവും വലിയ ദുർവിനിയോഗം ഏതെല്ലാം മേഖലകളിൽ നടക്കുന്നുവെന്ന് ഈ പരിമിതമായ സമയത്തിനകം ഞാൻ വിശദീകരിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ ചില ഉദാഹരണങ്ങൾ മാത്രം സൂചിപ്പിക്കട്ടെ. ഇപ്പൊ ഇത്ര ഏറ്റവും വലിയ ബഹളം വെക്കുന്നതിന് നേരിലാണോ? എന്ത്, ഇസ്ലാമിലേക്ക് മുസ്ലിം ചെറുപ്പക്കാർ പ്രണയം നടിച്ച് ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ പെൺകുട്ടികളെ കൊണ്ടുവരുന്നു. അങ്ങനെ നടക്കുന്നതാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നു. ആരാണ് ആ പേരിട്ടതെന്നറിയില്ല. അതിനിപ്പോ നോക്കുമ്പോ തന്തയില്ല എന്ന് തന്നെ പറയണം. ആ വാക്കിന് ഇപ്പോ തന്തയില്ല. ആര് ചോദിക്കുമ്പോ അവർ ഞങ്ങളല്ല പിന്നെ ആരാ? അങ്ങനെ പേരിവിടെ പ്രയോഗിക്കുന്നത് മാത്രമല്ല, കോടതി പോലും അത് അംഗീകരിച്ചു. കോടതി അംഗീകരിച്ചു തന്നെയല്ലേ പറയേണ്ടത്. അങ്ങനെ നടക്കുന്നു എന്നുള്ളത് കോടതി ഒരു യാഥാർത്ഥ്യമായി അംഗീകരിച്ചുകൊണ്ടാണ് അതേക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവിട്ടിരിക്കുന്നത്. അപ്പൊ കോടതി പോലും അംഗീകരിച്ചത് ഇത് ആരോ പറഞ്ഞിരിക്കണമല്ല. ആരായത് പറഞ്ഞിട്ടുണ്ടാവുക? പരിശോധിക്കണം, അന്വേഷണം നടക്കട്ടെ. അപ്പോ അന്വേഷണം നടക്കുമ്പോൾ അവിടുന്ന് അങ്ങോട്ട് മാത്രമാവരുത്. ഈ പദപ്രയോഗം എങ്ങനെ വന്നു എന്നുള്ളതും അന്വേഷിക്കണം. ആ അന്വേഷിക്കുമ്പോഴാണ് ചില വസ്തുതകൾ നമ്മൾ അവഗണിക്കാൻ നമുക്ക് പറ്റാതെ വരുന്നത്. അതായത് ഇത് ബോധപൂർവം ഒരു സമുദായത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടക്കുന്നതാണ്. ഇത് സംബന്ധിച്ച് രണ്ടോ മൂന്നോ ചാനൽ ചർച്ചകളിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അതിലൊന്ന് ശ്രീ ഒ രാജഗോപാലായിരുന്നു ഒരു ഭാഗത്തുണ്ടായിരുന്നത്. മറ്റൊന്നിൽ BJP ശ്രീ എൻ രാധാകൃഷ്ണനായിരുന്നു. അപ്പൊ ഈ ചർച്ചകളിലൊക്കെ അവർ സൂചിപ്പിക്കുന്ന ഒരു കാര്യം, നേരത്തെ ശ്രീ മുരളീധരൻ വളരെ സൗമ്യമായി, അദ്ദേഹത്തിന്റെ ചരിത്രത്തെ തന്നെ ഏറ്റവും സൗമ്യമായ പ്രഭാഷണമായിരിക്കും നടന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അദ്ദേഹവും ഞാനും ചാനലിൽ പലപ്പോഴും കേട്ടുമുട്ടില്ല. അപ്പോ ഈ സൗമ്യമായ പ്രസംഗത്തിൽ പോലും അദ്ദേഹം പറഞ്ഞ കാര്യം എന്തുവാ, 4,000 ആളുകളെ 2-3 വർഷത്തിലകം 4,000 ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളെ മാറ്റി എന്ന് പറയുന്നു. എന്ന് പറയാ, ആര് പറയുന്നു? ആര് പറയുന്നു? എന്താ തെളിവ്? 4,000 പോട്ടെ, 40,000 എന്താ തെളിവ്? പോട്ടെ, 4,000 എന്താ തെളിവ്? ഞാൻ നിഷേധിക്കുകയല്ല ചെയ്യുന്നത്, ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതിനെന്താ തെളിവ്? 4,000-ത്തിനോ 40,000-ത്തിനോ തെളിവുകളില്ല. തെളിവുകളില്ലാതെ ആർക്കും ആരെക്കുറിച്ചും പറയാം. ഇവിടെയാണ് 4,000. കർണാടകത്തിലേക്ക് പോകുമ്പോഴേക്ക് അത് 7,500 ശ്രീരാമസേനയുടെ ലഘുലേഖയിലും നോട്ടീസിലും ഒക്കെ പറയുന്നത്. അപ്പൊ ഇത്രയും ഉരുസമായ സമയത്തിനകം, അതോ ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അപ്പൊ ക്യാമ്പസുകളിൽ എന്താ നടക്കുന്നത് നമുക്ക് അറിഞ്ഞൂടെ? വിദ്യാർത്ഥികളാണ്, നല്ലപോലെ വിദ്യാഭ്യാസമുള്ള, സംസ്കാരമുള്ള, നല്ല കുടുംബങ്ങളിലൊക്കെ വരുന്ന കുട്ടികൾ. അവരെയൊക്കെ എങ്ങനെ മാറ്റിയെന്നാ പറയുന്നത്? ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറയുന്നത് വിദേശ സഹായത്തോടുകൂടി മാറ്റുന്നു. എന്നിട്ടോ എന്താ കൊടുക്കുന്നു പറഞ്ഞാൽ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ നല്ല ഡ്രസ്സ്, നല്ല കാശ്, നല്ല ഭക്ഷണമൊക്കെ കൊടുക്കുന്നു എന്ന് പറയും.
എന്തൊരത്ഭുതം. നിങ്ങൾ ആലോചിച്ചു നോക്ക്, താൻ ജനിച്ചു വളർന്ന വീട് കുടുംബം മാത്രമല്ല മതവും സംസ്കാരവും പോലും 4000 പെൺകുട്ടികൾ ഒരാണിനെ കണ്ടപ്പോഴേക്ക് ഉപേക്ഷിച്ചു അത്രേ. പിന്നെ അവരെ നിർത്തിയിട്ട് എന്താ കാര്യമെന്നാണ് എന്റെ ചോദ്യം. ഇങ്ങനെയുള്ളവരൊക്കെ ഏത് സമുദായത്തിന് അവർ മുതൽക്കൂട്ടാവുക സംഭവമാണെങ്കിൽ. പക്ഷെ സത്യം നേരെ മറിച്ചാണ്, നമ്മുടെ ഈ രാജ്യത്തിലെ സ്ത്രീകളുടെ സ്ത്രീത്വത്തെ തന്നെ അപമാനിക്കുന്ന അങ്ങേയറ്റം ലജ്ജാകരമാണ് ഈ ആരോപണം എന്ന് പറയാതിരിക്കുക. യാതൊരു നിർവാഹവുമില്ല, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇത്ര വേഗത്തിൽ ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ കാണാം, അല്ലെങ്കിൽ തന്നെ ഇതിൽ ഒരുപാട് അത്ഭുതങ്ങൾ വേറെയും ഉണ്ട്. ഈ മുസ്ലിം സമുദായത്തിൽ മാത്രമായിരിക്കും ഇത്രയും കാണാൻ സൗന്ദര്യമുള്ള ആളുകളൊക്കെ ഉണ്ടാവുക? ഇങ്ങനെ ഉണ്ടാവും? എന്നാലല്ലോ പോവുക. പ്രണയമൊക്കെ എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്ന് എന്നെയൊന്നും കയറിയാലും പ്രണയിക്കൂലല്ലോ. അപ്പൊ ഈ അതിനൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ ഉണ്ടാക്കിയ കുറെ മസാലകളൊക്കെ സിനിമയൊക്കെ നോക്കിയേക്കാം. അപ്പൊ അങ്ങനെയുള്ളതിൽ കയറി പോകണമെങ്കിൽ നമ്മൾ വിശ്വസിക്കണം എന്ത്? ഹൈന്ദവ ക്രൈസ്തവ സമൂഹത്തിൽ ഒന്നും കാണാൻ കൊള്ളുന്ന ചെറുപ്പക്കാർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് മുസ്ലിം സമുദായത്തിലൂടെ കോഴി എന്താണ് പറയുന്നത്? ഇതിനെങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്, സത്യമായിട്ട്. അല്ലാതെ എന്താ അതിനർത്ഥം? അപ്പൊ അത് വ്യാപകം. അങ്ങനെ ആരെങ്കിലും തമാശ പറയണ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയല്ല സംഭവം. എന്താ ഇത് വലിയ ഗൗരവമായിട്ട് മാധ്യമങ്ങളിലൊക്കെ കയറി ചർച്ച ചെയ്യുന്നു, കോടതി പോലും വലിയ ഗൗരവമായ വിഷയമായിട്ട് എടുക്കുമ്പോൾ അതിൽ യാഥാർത്ഥ്യം ഉണ്ടോന്ന് ഈ അർത്ഥത്തിൽ നമ്മൾ പരിശോധിക്കേണ്ടതല്ലേ? ഒറ്റപ്പെട്ട സംഭവങ്ങൾ മതമാറുന്നതില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. തീർച്ചയായിട്ടും എനിക്കറിയുന്ന സംഭവം പത്രാഫീസിലാണല്ലോ പണിയെടുക്കുന്നത്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അത് വേണ്ട ട്രാഫിക്കല്ല, അതേ ഞാൻ പറയുന്നത്. അന്വേഷണം നടക്കുന്നതിന് ഒരു എതിർപ്പില്ല. ശ്രീ മുരളീധരൻ ഇവിടെ പറഞ്ഞു, എന്താണ് അന്വേഷിക്കുന്നത്, എതിർക്കുന്നത്, എന്തിനെതിർക്കുന്നത്? ഒരു എതിർപ്പില്ല. എതിർപ്പ് എവിടെയാ? കോടതി ഉത്തരവിട്ടപ്പോഴും നമ്മുടെ സർക്കാരിന് വേണ്ടി പോലീസ് അന്വേഷിക്കുമ്പോഴും വേണ്ടത്. പക്ഷേ മറ്റ് സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളെ മുസ്ലിം ചെറുപ്പക്കാർ കൊണ്ടുപോകുന്നതിനെ പറ്റി മാത്രമായി പോയത് അന്വേഷണം? അയൽപക്കത്ത് നിന്ന് മുസ്ലിം പെൺകുട്ടി അങ്ങോട്ടും പോയിട്ടും ഒന്ന് പരിശോധിക്കണം, അതും കൂടി അന്വേഷിക്കണം. അപ്പോഴേ ശരിയായിട്ടുള്ള ചിത്രം നമ്മുടെ രാജ്യത്ത് കിട്ടുള്ളൂ. അങ്ങനെ വരുന്നവർ അന്വേഷണ റിപ്പോർട്ട് കോടതി മുമ്പാകെ വരട്ടെ. ഇത്രയും കാലം കൊണ്ട് പോലീസിന്റെ അന്വേഷണത്തിൽ ഏതെല്ലാം സമുദായങ്ങളിൽ നിന്ന് എത്ര പെൺകുട്ടികൾ അങ്ങോട്ട് പോയി, ആരൊക്കെ മതം മാറി, ആരൊക്കെ മതം മാറാൻ നിൽക്കുന്നു എന്നൊക്കെ ഒന്ന് അന്വേഷിച്ച് പഠിക്കുന്ന ആരെതിന് ഒരു എതിർപ്പില്ല. ഇത് പേര് ലവ് ജിഹാദ് എന്ന് കൊടുക്കുക, ഒരു പ്രത്യേക സമുദായത്തെ ടാർഗറ്റ് ചെയ്യുന്നു അന്വേഷിക്കുമ്പോൾ ആരെ എതിർക്കാതിരിക്കുക? തീർച്ചയായിട്ടും എതിർക്കും, എതിർത്തേ പറ്റൂ. അവിടെ തീർത്തും ഒരു ഏകപക്ഷീയതയുണ്ട്, അവിടെ നീതിയുടെ നിഷേധമുണ്ട്, അവിടെ ജനാധിപത്യ നിഷേധമുണ്ട്. ജനാധിപത്യവും നീതിയും ശരിയായി വരുന്നത് എല്ലാവരെ കുറിച്ചും അന്വേഷിക്കുമ്പോഴാണ്. അതിൽ ബലപ്രയോഗം നടന്നിട്ടുള്ളൂ, തീർച്ചയായും തിരുത്തപ്പെടണം. അങ്ങനെ ഏതെങ്കിലും പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ളൂ, ഒരിക്കലും അതിനെ അനുകൂലിക്കാൻ വയ്യ. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരേ സമുദായത്തിൽ നടക്കുന്ന കാര്യമാണ്. രക്ഷിതാക്കളുടെ സമ്മതമില്ലാതെ ഒളിച്ചോടലും അങ്ങനെ വിവാഹം കഴിക്കലൊക്കെ നിത്യം നടന്നുകൊണ്ടിരിക്കുന്നു. അത് എന്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുള്ള കാര്യം വ്യക്തമാണ്. നമ്മുടെ സർക്കാർ രജിസ്റ്റർ ഓഫീസ് എന്ന് പറയുന്ന ഒരു സാധനം ബോർഡ് നോക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഏതൊരുത്തനും ഒരുത്തിയെയും കൂട്ടി അങ്ങനെ ചെന്ന് 50 മുദ്രക്കടലാസ് വാങ്ങിക്കൊടുത്താൽ കെട്ടിക്കൂടാന്ന് അങ്ങോട്ട് പറയുക. എന്നിട്ട് അങ്ങോട്ട് അതാണ് രജിസ്റ്റർ വിവാഹം എന്ന് പേരും, പിന്നെ പോറ്റിയ തന്തയില്ല, തള്ളയില്ല, മതവും ഇല്ല, ഒരു ചുക്കൂല്ല. ഇതിലെല്ലാം കൂടി ജിഹാദ് എന്ന് പേരിട്ടാണ് കാര്യം. ഇത് രജിസ്റ്റർ വിവാഹത്തിനെതിരായിട്ടാണ് ആദ്യമായിട്ട് ഇവിടെ വല്ല നിയമം ഉണ്ടെങ്കിൽ കൂട്ടരുത്. ഇതിനൊക്കെ ഒരു ഉത്തരവാദിത്വം വേണ്ടേ? വിവാഹമൊക്കെ ആവുമ്പോൾ വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടതല്ല ഞാൻ പറയുന്നത്, വിവാഹം എല്ലാം രജിസ്റ്റർ ചെയ്യണം. പക്ഷേ ഈ രജിസ്റ്റർ വിവാഹം എന്ന് പറയുന്നത് നടക്കുന്നത് എന്താ? അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് ഒന്നും പോവാതെ ഇതിനെ വേറെ ഒരു തലത്തിലേക്ക് കൊണ്ടുപോയതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ട്. അത് സദുദ്ദേശപരമാണെന്ന് ആര് വാദിച്ചിട്ടും ഒരു പ്രയോജനവുമില്ല. വളരെ നിഷ്പക്ഷവും സത്യസന്ധവുമായ ഒരു അന്വേഷണത്തിലൂടെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരായ ബോധവൽക്കരണം നടക്കേണ്ടതുണ്ട്. ആ ബോധവൽക്കരണത്തിൽ മുസ്ലിം സമൂഹവും പങ്കാളികളാവേണ്ടതുണ്ട്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ അവരെ ബോധവൽക്കരിച്ച് നേരായ വഴിയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ഒരു സംശയം നിങ്ങൾ വിചാരിക്കേണ്ട, അതിനെയൊക്കെ നമ്മൾ അതിനനുകൂലിക്കുന്നു. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ഈ പോപ്പഗണ്ടയുടെ മുഖം എന്ത് എന്നുള്ളതാണല്ലോ യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അവിടെയാണ് ഇതിലൊരു രാഷ്ട്രീയ അജണ്ടയായിട്ട് കാണേണ്ടി വരുന്നത്. അത് എന്തുകൊണ്ടെന്ന് വിചാരിച്ചാൽ മറ്റൊന്നുകൊണ്ടുമല്ല, രാജ്യത്ത് സംഘപരിവാർ അഥവാ ഹിന്ദുത്വ പ്രസ്ഥാനം അതിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുക. 15 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തകർന്നുകൊണ്ടിരിക്കുക. അതിന്റെ നേതൃത്വത്തിൽ തന്നെ വമ്പിച്ച തരത്തിൽ അസ്വാരസ്യങ്ങൾ വന്ന് എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം എന്നതിനെ കുറിച്ചുള്ള വളരെ വലിയ ഒരാശയക്കുഴപ്പത്തിൽ പോകുമ്പോഴാണ് അവിടെ ഏറ്റവും വലിയ കേന്ദ്രം അല്ലെങ്കിൽ കോട്ട എന്ന് പറയാവുന്ന കർണാടകയിൽ ഇപ്പോ അതിനേക്കാൾ വലിയ പ്രതിസന്ധി രൂപപ്പെടുന്നത്. ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒരു ഭാഗത്തു നിന്ന് വരുമ്പോൾ ജനശ്രദ്ധ തിരിക്കേണ്ടത് ആവശ്യമായി വരുന്നു. ആ ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ഇമ്മാതിരി ഇമ്പാച്ചികളും ഇനാം പേച്ചുകളും ഒക്കെ പുറത്തുകൊണ്ടിരിക്കും. അതിലൊന്നാണ് ഈ ലവ് ജിഹാദ്. ഇപ്പൊ വിഷയം മുഴുവൻ മാറി, അല്ലെങ്കിൽ ഇവിടെ സജീവമായി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ് കർണാടകയിലെ BJP ഗവൺമെന്റ് അല്ലെങ്കിൽ മന്ത്രിസഭ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി. അത് ചർച്ചാ വിഷയമാവുന്നില്ല. ദേശീയ തലത്തിൽ തന്നെ അദ്വാനിയും കൂട്ടരും ഇപ്പോൾ ആയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നില്ല. പകരം ഇല്ലാത്ത ഒരു ലവ് ജിഹാദിന്റെ പേരിൽ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ മീഡിയ കൂട്ടി നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് യഥാർത്ഥ പ്രശ്നം കാണുന്നത്.
അപ്പോ ആ തരത്തിൽ ശ്രദ്ധ തിരിക്കുമ്പോഴേക്ക് മുസ്ലിം സമുദായത്തിലെ സംഘടനകൾക്ക് ജോലി ഇവർ പറയുന്നതനുസരിച്ച് മുഴുവൻ അപലപിക്കാൻ നടന്ന വേറെ പണിയില്ലേ? യാഥാർത്ഥ്യത്തോടുകൂടി സ്വസ്ഥതാപരമായി കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ തീർച്ചയായിട്ടും അപലപിക്കേണ്ടതിന് അപലപിക്കണം. തീവ്രവാദം അതിന്റെ നാമ്പ് കേരളത്തിൽ പൊട്ടിയപ്പോൾ തന്നെ മുസ്ലിം സംഘടന മുഴുവൻ ഏകോപിപ്പിച്ചുകൊണ്ട് അതിനെതിരായിട്ട് പ്രസ്താവന ഇറക്കുക മാത്രമല്ല ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തി. നമുക്കറിയാം മുസ്ലിം സമുദായത്തിലെ കുഴപ്പമല്ല, പ്രശ്നം ഇവിടെ കിടക്കുന്നു. മുസ്ലിം സമുദായത്തിലെല്ലാം നേരെ അടക്കുന്നുള്ള വാദമൊന്നുമല്ല ഞാൻ ഉന്നയിക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഈ വാദഗതി എന്ന് പറയുന്നത് നിശ്ചയമായും മറ്റ് ദുരുദ്ദേശപരമായ അജണ്ടയോട് കൂടി തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു വശം കൂടി ഈ വശത്ത് ഈ സംഗതിക്കില്ലേ, അതായത് ഏറ്റവും ഒടുവിൽ ഇന്നത്തെ പത്രങ്ങളിൽ വന്നൊരു വാർത്തകൾ കാണും. തിരുവരങ്ങാടിയിൽ നിന്നൊരു നിഷാദിനെ പിടികൂടിയിരിക്കുന്നു. ഈ മനുഷ്യനെ ഏതോ ഒരു ചെറുപ്പക്കാരിയെ യുവതിയെ തട്ടിക്കൊണ്ടുപോയിന്നോ എന്നിട്ടുള്ള കേസാണ്, ഇതുമാതിരിയുള്ള ഒരു കേസാണ്. അപ്പോ അന്വേഷണം മുന്നോട്ട് പോകുന്നതനുസരിച്ച് അയാൾ പീറ്ററായിരുന്നു. പക്ഷെ അയാൾക്ക് ഭാര്യയും കുട്ടികളുണ്ട്. പീറ്റർ ആയിരിക്കെ ഭാര്യയും കുട്ടികളുമായുള്ള ഒരു ക്രിസ്ത്യാനിക്ക് വേറെ ആളെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അടിയന്തരമായിട്ട് എന്ത് ചെയ്തു? പേര് പോയി മാറ്റി നിഷാദമാക്കി. ഇനി എന്തു ആവാം? ഇത് ഇവിടെ മാത്രം നടക്കുന്ന സംഭവമാണ് അല്ല, നമ്മുടെ സിനിമ ഹിന്ദി സിനിമാ ലോകത്ത് ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന പേരാണ് ധർമ്മേന്ദ്രയുടെ. ധർമ്മേന്ദ്രക്ക് ഭാര്യയും കുട്ടിയുണ്ട്. അയാൾക്ക് ഹേമാ മാലിനിയെ കല്യാണം കഴിക്കണം, പാടില്ല, നിയമം അനുവദിക്കുന്നില്ല. രണ്ടുപേരും പോയിട്ട് പേരങ്ങോട്ട് മാറ്റി, മുസ്ലിം പേര് സ്വീകരിച്ചു, ഒരു പള്ളി ഇമാമിനെ ചെന്ന് കണ്ട് നിക്കാഹിനാമയിൽ ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെയല്ലേ കല്യാണം കഴിച്ച് ബി ജെ പി എംപിമാരായിട്ട് വിലസുന്നത് അല്ലേ? ഇതെന്ത് ചെയ്യാന്നാ പറയേണ്ടതിനെ കുറിച്ച്? അപ്പൊ ഇതൊക്കെ നടക്കുന്നു. നമ്മുടെ പി സി ജോർജിന്റെ മകൻ പോയിട്ട് ജഗതിയുടെ മകളെ കല്യാണം കഴിച്ചു, മതവും മാറ്റി, എല്ലാം മാറ്റി, പ്രിയദർശൻ കല്യാണം കഴിച്ചു. ലിസി എന്ന് പറയുന്ന ഒരു ഹിന്ദി ഒരു മലയാളി പെൺകുട്ടിയെ, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ മാറ്റിയോ ഇല്ലേ? ഗണേശുക്ക് ഞാൻ പറഞ്ഞല്ലോ എന്റെ ഫീൽഡ് അല്ലാതെ നിങ്ങൾക്കറിയാം അസലായിട്ട്. അപ്പൊ ഇതൊക്കെ നടക്കുമ്പോ ഇത് വിഷയാക്കണം എനിക്ക് അഭിപ്രായമായിട്ട് പറയല്ല. പക്ഷേ അതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിനൊന്നും പേരില്ല, ലവ് ജിഹാദിന്റെ പട്ടികയിലും വരില്ല, വേറെ എവിടെയോ മൂലയിൽ ആരോ കൊണ്ടുപോകുമ്പോഴേക്ക് ഇത് വലിയ വിഷയമായി തീരുന്നതിൽ സദുദ്ദേശമല്ല പ്രവർത്തിക്കുന്നതെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞതിന് ചുരുക്കം. വിവാഹം പോലെയുള്ള കാര്യങ്ങൾ വളരെ ഗൌരവത്തോടുകൂടി കാണേണ്ടതാണ്, അതിനേക്കാൾ ഗൌരവത്തോടുകൂടി കാണേണ്ടതാണ് മതം എന്ന് പറയുന്നത്. അത് ആലോചിച്ചും തീരുമാനിച്ചും ചേരുകയോ ചേരാതിരിക്കുകയോ ഒക്കെ ചെയ്യേണ്ടതായ കാര്യങ്ങളാണ്. അത് കുട്ടിക്കളിയാക്കി മാറ്റരുത്. അത് കുട്ടിക്കളിയാക്കി മാറ്റാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി വെച്ച ശേഷം ഇപ്പോൾ എവിടെയോ വെച്ച് അതിനെതിരായിട്ട് ജിഹാദ്, യഥാർത്ഥ ഇപ്പോൾ നടക്കുന്നതാണ് ജിഹാദ്, ഇത് ലവ് ജിഹാദല്ല, ഇപ്പോൾ നടക്കുന്ന ഈ ജിഹാദ് ഉണ്ടല്ലോ, ശരിയായ കുരിശ് യുദ്ധം, ഇത് എല്ലാ അർത്ഥത്തിലും എതിർക്കപ്പെടേണ്ടതാണ് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും മുരളീധരൻ ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ അത് സൂചിപ്പിക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഒരു തസ്ലീമാ നസ്രീന് അവർക്ക് അവരുടെ ലജ്ജ എന്ന് പറയുന്ന നോവൽ എഴുതാൻ സ്വാതന്ത്ര്യമല്ലേ? ഉണ്ടല്ലോ. അത് പ്രചരിപ്പിക്കാനും പ്രസിദ്ധീകരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്, ഉണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സൽമാൻ റുഷ്ദി, അയാള് സാത്താനിക് വേഴ്സസ് എഴുതി, അദ്ദേഹം പറഞ്ഞു ഇതൊക്കെ വലിയ സാഹിത്യകൃതി, അതൊന്നുമല്ല, ഞാൻ സാഹിത്യകാരനായതുകൊണ്ട് പറയല്ല. ലജ്ജ എന്ന് പറയുന്ന അരക്കാശിനുള്ളാത്ത ഒരു കൃതിയാണെന്നാണ് സാഹിത്യകാരന്മാരും നിരൂപമാരും ഒക്കെ പറയുന്നത്. സാത്താനിക് വേഴ്സസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ടഭിപ്രായങ്ങൾ ഏറ്റവും ചുരുക്കിയതുണ്ട്. അപ്പൊ സാഹിത്യപരമായ മൂല്യമൊന്നും അതിനകത്തില്ല. പിന്നെ ഉള്ളത് ബംഗ്ലാദേശിലെ മുസ്ലിം ജീവിതത്തെക്കുറിച്ച് തസ്ലീമാ നസ്രീൻ അവരുടേതായ രീതിയിൽ വളരെ പ്രകോപനപരമായി എഴുതി. ലോകത്തിലെ ഏത് രാജ്യത്താണ് ഒരു തരത്തിലുള്ളതായ പരിമിതികളുമില്ലാതെ അതിരുകളില്ലാത്ത സ്വാതന്ത്ര്യം ഈ സാഹിത്യങ്ങളും പുസ്തകങ്ങളും കൃതികളും ഒക്കെ പുറത്തിറക്കാൻ നൽകിയിരിക്കുന്നത്? ഏതെങ്കിലും രാജ്യം സോവിയറ്റ് യൂണിയൻ നിലനിന്നിരുന്ന കാലത്ത് അവിടെ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടോ? ബോറിസ് പാസ്റ്റർനാക്കിന് അദ്ദേഹത്തിന്റെ ഡോക്ടർ ഷിവാക്കോ എന്ന് പറയുന്ന നോവലിടെ തന്നെ അവിടെ അഥവാ പ്രസിദ്ധീകരിച്ച ശേഷം നേരിടേണ്ടുന്ന അനുഭവങ്ങൾ എന്താണ്? മറ്റ് പല രാജ്യങ്ങളും ഇതുപോലെ അനുഭവം. നമ്മളെ ഇപ്പോൾ ശ്രീ മുരളീധരനാണല്ലോ ഇവിടെ സംസാരിച്ചത്. അദ്ദേഹം എന്താണ് ചെയ്തത്? ഇപ്പൊ അദ്ദേഹത്തിന്റെ പാർട്ടിയും പ്രസ്ഥാനവും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എം എഫ് ഹുസൈൻ എന്ന് പറയുന്ന മക്ബൂൽ ഫിദാ ഹുസൈൻ ഹിന്ദു ദേവതകളുടെ നഗ്നചിത്രം വരച്ചു. ഇയാൾക്ക് നഗ്നചിത്രം വരച്ച പരിചയം തന്നെയുള്ളൂ പണ്ടേ. അതിൽ ഹിന്ദു ദേവതയും മുസ്ലിം ദേവതയും ഒന്നും കണക്കില്ല. ഏതോ ആട്ടെ, അയാൾ ചെയ്യുന്ന പണി നല്ല പണിയാണെന്ന് അഭിപ്രായമില്ല, അതെല്ലാം വേറെ വിഷയം. ഏതായാലും അത് വരച്ചു എന്നും പറഞ്ഞിട്ട് ആ മനുഷ്യൻ ഈ വയസ്സുകാലത്ത് ഇന്ത്യ രാജ്യത്തേക്ക് വരാൻ വയ്യ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇടപെട്ടിട്ട് പോലും വരാൻ വയ്യാത്ത സാഹചര്യം, എവിടെ പോയി സ്വാതന്ത്ര്യം? നമ്മുടെ പി ആന്റണി ഒരു നാടകം എഴുതി, ക്രിസ്തുവിന്റെ 6-ാം തിരിമുറിവ്. കേരളത്തിൽ എത്ര വേദിയിലാണ് അത് അരങ്ങേറ്റിയത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ശക്തമായ പ്രക്ഷോഭം വന്നു, മതവികാരങ്ങളെ വിളപ്പെടുത്തുമെന്ന് പറഞ്ഞു. ആ നാടകം ഇവിടെ നിരോധിച്ചിട്ടില്ലേ? നാടകം നിരോധിക്കരുതായിരുന്നു എന്ന് ഏതെങ്കിലും ഉത്തരവാദപ്പെട്ട ഒരൊറ്റ രാഷ്ട്രീയ പാർട്ടിയും പറഞ്ഞില്ല, ഗവൺമെന്റും പറഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾക്ക് മതത്തെ വിമർശിക്കാം, 100% വിമർശിക്കാം. ലോകാനുഗ്രഹിയായ സാക്ഷാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ കുറിച്ച് ജോസഫ് മറുകെഴുതിയ പുസ്തകത്തിൽ മുഹമ്മദ് നബി ജനിക്കാതിരുന്നെങ്കിൽ എന്നാണ് ഒരു തലക്കെട്ട് ഒരു അധ്യായത്തിന്. ഇതിൽ എഴുതിയിരിക്കുന്നു ലോകം ഇതിനേക്കാൾ നന്നാവുമായിരുന്നു. എന്ത്? മുഹമ്മദ് നബി ജനിക്കാതിരുന്നു. ഇതിനേക്കാൾ വലിയ അവഹേളനമുണ്ടോ? മുസ്ലിങ്ങളൊക്കെ കുടിക്കാതെ കൊല്ലാൻ നടന്നോ? ഇല്ലല്ലോ. മറുപടി എഴുതി, എത്രയല്ലേ മാക്സിമം ചെയ്തിട്ടുള്ളൂ ആണ്.
അപ്പോ വിമർശനം വേറെ കാര്യമാണ്. പക്ഷേ ഒരു സമൂഹത്തിന്റെ ഏത് സമുദായത്തിന്റെ ആണെങ്കിലും ശരി, ഏത് മതസമുദായത്തിന്റെയോ അല്ലാത്തവരുടെ ആണെങ്കിലും ശരി, വികാരങ്ങളെ ഉടപ്പെടുത്താൻ പാടില്ല. അത് രാജ്യത്തിന്റെ നിയമമാണ്. ഇവിടുത്തെ പ്രസംഗമല്ലാതെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ച ഒന്നാണ് അത്. അത് ഒന്നാമതായി അംഗീകരിച്ച വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. കാരണം ഖുർആൻ ആകെ കൂടി പറയുന്ന തത്വങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട തത്വം എന്ന് പറയുന്നത് വിഗ്രഹാരാധനയെ വിമർശിക്കുന്നതാണ്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ദൈവത്തെ വിട്ട്, സാക്ഷാൽ ജഗന്നിയന്താവിനെ വിട്ട് അവരാരാധിക്കുന്ന വിഗ്രഹങ്ങളെ നിങ്ങൾ ഒരിക്കലും ശകാരിക്കാനൊന്നും പോകരുത്. അവരെ വികാരങ്ങളെ വെളിപ്പെടുത്തുന്ന രീതി സംസാരിക്കാൻ പാടില്ല. അത് വേറെ കാര്യമാണ്, ഇത് വേറെ കാര്യമാണ്. ആശയവിമർശനം, ആദർശ വിമർശനം എന്നൊക്കെ പറയുന്നത് വേറെ വിഷയമാണ്. അപ്പോ വികാരങ്ങൾ വെളിപ്പെടുത്തുന്ന രീതിയിൽ അസംബന്ധങ്ങൾ എഴുതുമ്പോ രാജ്യത്തിലെ നിയമങ്ങളനുസരിച്ച് നിരോധിച്ചിരിക്കും. അത് തസ്ലീമാ നസീറിന് മാത്രമാണ് പുറത്താവുന്നത്. എങ്ങനെയാ സിനിമാ ദൃഷ്ടിക്ക് മാത്രം അത് ഇളവ് ലഭിക്കുന്നത്? എങ്ങനെയാണ് ഈ രാജ്യത്ത് ജനിച്ചു വളർന്ന മക്ബൂൽ പിതാ ഹുസൈൻ ഇല്ലാത്ത സ്വാതന്ത്ര്യം, ആനണിക്കില്ലാത്ത സ്വാതന്ത്ര്യം? അതുപോലെ ഒരുപാട് ആളുകൾക്ക് നമ്മുടെ ശബിലാസ്മി എന്ന് പറയുന്ന സിനിമാ നടി എന്ത് കാണിച്ചു നമുക്ക് അറിഞ്ഞൂടെ? അവരെ സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ എന്തെല്ലാം കോലാഹലങ്ങളും ഉണ്ടായി, എത്ര സിനിമകൾക്കെതിരായിട്ട് ഇവിടെ വിലക്കേർപ്പെടുത്തി ഇവിടുത്തെ ഈ സംഘപരിവാർ നേരിട്ട്. അപ്പൊ ഒരു അവിടെയും നടക്കുന്നത് ഏകപക്ഷീയതയാണ്. അവർക്കെതിരായി അവർക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യം വരാൻ പാടില്ല. അതാണ് കാർട്ടൂണിസ്റ്റ് വേണു. മാധ്യമം പത്രത്തില് ഒരു പിന്നെ കർക്കിടകവാവ് ദിവസം, പിറ്റേ ദിവസം ഒരു പൊളിറ്റിക്കൽ കാർട്ടൂൺ വരച്ചു. പക്ഷെ കർക്കിടകവാവ് ദിവസമായിരുന്നത് കൊണ്ട് അതിന്റെ ഒരു ബിംബമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതിന്റെ പിറ്റേ ദിവസം ഹിന്ദു മുന്നണി പ്രതിഷേധ യോഗം നടത്തി അതിന്റെ പ്രമേയം അയച്ചു തരിക മാത്രമല്ല അയച്ചത്, തിരുത്തിയില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഞാനത് വേണുവിന് അയച്ചു കൊടുത്തു, അദ്ദേഹം വീണ്ടും ഒരു കാർട്ടൂൺ വരച്ചു എന്നാണ് ഉടനുണ്ടായ ഫലം. ഞാൻ പറയുന്നത് വേറെ കാര്യമാണ്. ഈ തരത്തിൽ ഒരു കാർട്ടൂണിന്റെ നേരെ പോലും സഹിക്കാൻ കഴിയും, അതുപോലും സഹിക്കാൻ. അതോ അവരെ അവഗണിക്കുന്നതേ അല്ല, അതോ രാഷ്ട്രീയ കാർട്ടൂണായിരുന്നു, ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത ആ ഒരു ബിംബം അതിനെ ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒന്നിനെ പോലും സഹിക്കാൻ കഴിയാത്ത ആളുകൾ മറ്റുള്ളവരോട് വിശാലമായ സഹനം വേണം, വിട്ടുവീഴ്ച വേണം, സ്വാതന്ത്ര്യമില്ല എന്ന് ചോദിച്ചാൽ വല്ലാത്തൊരു പരിഹാസ്യമായ അവസ്ഥയാണ്. ഇതെല്ലാവർക്കും വേണം. അതെ, എല്ലാവരും എല്ലാവരെയും മാനിക്കണം ഒരു പരിധിവരെ. പക്ഷെ എല്ലാവരും മാനിക്കണം ഈ രാജ്യത്തിന്റെ പുതുമനസ്സാക്ഷിയെ, ഈ രാജ്യത്തിന്റെ നിയമങ്ങളെ. ഇവിടെ ക്രമസമാധാനം തകരാൻ ഇടവനുവദിക്കാൻ പാടില്ല. ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ആരായിരുന്നാലും ശരി, മാനിക്കേണ്ടതായ ചില കാര്യങ്ങളാണ്. അതിന്റെ പേരിൽ ഗവൺമെന്റുകൾ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ ഗവൺമെന്റ് നേരെ തിരിഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ ന്യൂനപക്ഷ പീഡനമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ ക്യാമ്പസുകളെ സംബന്ധിച്ചിടത്തോളം അവിടെ ധാർമ്മികവും സദാചാരപരവുമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്ന എല്ലാവർക്കും നല്ലതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ യുവതി യുവാക്കൾക്ക് ഉത്തരവാദിത്വ ബോധം വരേണ്ടത് നല്ല കാര്യമാണ്. ഒളിച്ചോട്ടലും അങ്ങനെ ആത്മഹത്യയിൽ കലാശിക്കുന്നതുമായ ബന്ധങ്ങളെക്കുറിച്ച്, അതുപോലെയുള്ള മറ്റപകടകരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തീർച്ചയായിട്ടും ബോധവൽക്കരിക്കുന്ന നല്ല കാര്യമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. മാത്രമല്ല ഈ സാഹചര്യത്തിൽ മഹാഭൂരിപക്ഷം അങ്ങനെയായിരിക്കും ഞാൻ കരുതുന്നു. അപ്പൊ അങ്ങനെയുള്ളതായ ഒരു പരിസരത്ത് മാറി ചിന്തിച്ചുകൊണ്ട് ഒരു പ്രത്യേക മതത്തിലേക്ക് ആളരിക്കൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഇടപാടുകൾ നടത്തുന്നു എന്ന് ആര് പറഞ്ഞാലും അത് ഇപ്പോൾ വസ്തുതകൾ അവർക്കെതിരെയാണ്. സംസ്ഥാനത്ത് DGP ജേക്കബ് ഉന്നൂസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖയനുസരിച്ച് അങ്ങനെ ഒരു പ്രസ്ഥാനം പ്രവർത്തിക്കുന്നതായോ വിദേശ സഹായം ലഭിക്കുന്നതായോ തെളിവുകളില്ല. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റിന് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഇബ്രാഹിം ഖാൻ സമർപ്പിച്ചതായ ആ പത്രികയിലും പറഞ്ഞിരിക്കുന്നു വളരെ വ്യക്തമായിട്ട്, സെൻട്രൽ ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് അങ്ങനെയൊന്നും ഇവിടെ പ്രവർത്തിക്കുന്നതായിട്ട് തെളിവുകളില്ല എന്ന്. പിന്നെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാവും, അതിനെക്കുറിച്ച് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെയാണ് നമ്മൾ പറയുന്നത് അന്വേഷിച്ചുകൊള്ളട്ടെ, യാതൊരു എതിർപ്പുമില്ല. പക്ഷെ അന്വേഷണം ഏതെങ്കിലും നേരത്തെ നിശ്ചയിച്ച ഒരു ചാനലിലൂടെ മാത്രമായിട്ട് ആരെയോ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആയിരിക്കരുത്. സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിപൂർവവുമായ ഒരു അന്വേഷണമാണ് നടക്കേണ്ടത്. അത് നടക്കാത്തയിടത്തോളം കാലം ഈ നടക്കുന്ന കോലാഹലം എന്ന് പറയുന്നത് വളരെ ദുരുദ്ദേശപരമാണെന്നും ഈ രാജ്യത്തിലെ പരമ്പരാഗതമായ സാമുദായിക സൗഹാർദ്ദത്തെയും മതമൈത്രിയും തകർക്കാൻ മാത്രമല്ല മാനവിക ബന്ധങ്ങളെ അതിന്റെ ഏറ്റവും ആ ഗ്രാസ് റൂട്ട് ലെവലില്, അതായത് തൃണമൂൽ തലത്തിൽ തന്നെ തകർക്കാനുള്ളതാണ്. അതായത് സ്കൂളുകളിലൂടെയും കോളേജുകളിലൂടെയും വളർന്നു വരുന്ന തലമുറകളെയാണ് നമ്മൾ ഈ രാജ്യം ഏൽപ്പിക്കാൻ പോകുന്നത്. വളരെ ചെറുപ്പത്തിലെ, വളരെ നേരത്തെ കാലത്തെ, അവർക്കിടയിൽ നേരത്തെ തന്നെയുള്ള വിഭാഗീയതയുടെയും സാമുദായികതയുടെയും അന്തരീക്ഷം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിന് പകരം പരസ്പരം വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ സംശയദൃഷ്ടിയോടുകൂടി കാണാൻ ഒരു മുസ്ലിം ചെറുപ്പക്കാരന് ഒരു ഹിന്ദു അല്ലെങ്കിൽ ക്രിസ്ത്യൻ പെൺകുട്ടിയോട് സംസാരിക്കാൻ പാടില്ല, നേരെ തിരിച്ചും പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത് എത്രത്തോളമാണ്? ഇതുകൊണ്ട് ആർക്കെങ്കിലും നേട്ടമുണ്ടാകുമെങ്കിൽ അത് ഈ രാജ്യത്ത് ഒരിക്കൽ കൂടി വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ തകർക്കാനും തളർത്താനും ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മാത്രമായിരിക്കുമെന്ന് ഗൌരവമായി നമ്മൾ ഓർക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിന് അവസരം നൽകിയ സംഘാടകർ നന്ദി രേഖപ്പെടുത്തി ഞാൻ നിർത്തുകയാണ്. മതം മാറ്റം, മതവും രാഷ്ട്രീയവും. ഈ സംവാദത്തിന്റെ കുറെ വാദമുഖങ്ങൾ ഇവിടെ ഉയരുന്നത് നമ്മൾ കേട്ടു. തീർച്ചയായും കാലിക പ്രസക്തിയുള്ള ഈ ഒരു വിഷയത്തിന്റെ വിവിധ തലങ്ങളിലേക്ക് പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിൽ
ജമാഅത്തെ ഇസ്ലാമി ഇതുപോലൊരു സംവാദം സംഘടിപ്പിച്ചത് എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ്. നമ്മുടെ സമൂഹത്തിൽ അടുത്ത കാലം വരെയും നിലനിന്നിരുന്ന വലിയ ചില വിവാദങ്ങൾ മതത്തെ ചുറ്റിപ്പറ്റി തന്നെയായിരുന്നു. ഇപ്പോൾ അത് പുതിയൊരു ചാലിലേക്ക് കയറി മതത്തിന്റെ പുതിയൊരു പരിപ്രേക്ഷ്യം മതത്തിന് നൽകിക്കൊണ്ട് അതേക്കുറിച്ചുള്ള ഒരു വിശകലനമാണ് ഇപ്പോൾ നടക്കുന്നത്. മതമില്ലാത്ത ജീവനാണ് യഥാർത്ഥ ജീവനെന്നും മറ്റു ജീവനൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ജീവനാണെന്നും ഇവിടെ സമൂഹത്തിൽ വളരെ വാദപ്രതിവാദം ഉളവാക്കിയ ഒരു കാലഘട്ടത്തിൽ നിന്ന് പിന്മാറി ഇപ്പോൾ മതം മാറ്റത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ച് സമൂഹം ചർച്ച ചെയ്യുകയാണ്. വിവിധ മാധ്യമങ്ങളിലും ചാനലുകളിലും ദൃശ്യ മാധ്യമങ്ങളിലെല്ലാം നിറയുന്ന ചർച്ച ഇപ്പോഴിതാണ്. യഥാർത്ഥത്തിൽ ഈ മതം മാറ്റത്തിന്റെ പിന്നാമ്പുറ കഥകളിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ടോ, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യ അജണ്ടയുണ്ടോ, ഏതെങ്കിലും ഒരു വിഭാഗത്തെ മനഃപൂർവ്വം എതിർക്കുന്നതിനു വേണ്ടി സമൂഹത്തിലെ ചില വിഭാഗങ്ങളുടെ എതിർപ്പിന്റെ കുന്തമുന ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് നേരെ മാത്രം തിരിച്ചു നിർത്താനുള്ള സംഘടിത ശ്രമമുണ്ടാകുന്നുണ്ടോ, വളരെ അവഗാഹപൂർവ്വം നമ്മൾ ജാഗ്രത പുലർത്തി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഈ വിഷയത്തെ സംബന്ധിച്ച് നമ്മുടെ പൊതുസമൂഹത്തിൽ ഉയർന്നു വന്ന പല സന്ദേഹങ്ങളുമുണ്ട്. ഈ സന്ദേഹങ്ങളെല്ലാം ക്രോഡീകരിച്ച് നമുക്കിതിന്റെ സത്യത്തിന്റെ പൊരുള് കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു അന്വേഷണവും അനിവാര്യമാണ്. ആ അന്വേഷണം വേണമെന്നുള്ള കാര്യത്തിൽ വിരുദ്ധ അഭിപ്രായമുണ്ടെങ്കിലും ഇവിടെ വിഷയം അവതരിപ്പിച്ച വി മുരളീധരനും അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ സാഹിബിനൊക്കെ അതിനെക്കുറിച്ച് സംശയമില്ല. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ മതത്തിന്റെ അടിസ്ഥാന ഘടകം എന്താണ്? എന്താണ് മതങ്ങൾ ലക്ഷ്യമിടുന്നത്? മതം മാറ്റം എന്നുള്ളത് നമ്മുടെ പൊതുസമൂഹത്തിൽ ഇന്നൊരു മനംമാറ്റമായി മാറിയിട്ടുണ്ടോ? നടക്കുന്നത് മതം മാറ്റമാണോ മനംമാറ്റമാണോ? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ ചില സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുക തന്നെ വേണം. ഈ തിരിഞ്ഞു നോട്ടം ഒരു തിരിച്ചറിവിന്റേതാകണം. ആ തിരിച്ചറിവ് ഒരു തിരഞ്ഞെടുപ്പിന്റേതാകണം. ശരിയും തെറ്റും തിരഞ്ഞെടുക്കാനുള്ള ഒരവബോധമാർജിക്കലാകണം. യഥാർത്ഥത്തിൽ എല്ലാ മതങ്ങളുടെയും നിയതമായ ലക്ഷ്യം വിഭ്രാന്തിയെ പ്രശാന്തമാക്കുക എന്നുള്ളതാണ് മതങ്ങളുടെ ലക്ഷ്യം. വിഭ്രാന്തിയെ പ്രശാന്തമാക്കുക, പ്രക്ഷുബ്ധതയെ ശാന്തമാക്കുക എന്നുള്ളതാണ് മതത്തിന്റെ എല്ലാ മതങ്ങളുടെയും ലക്ഷ്യം. ഇവിടെ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ വേരൂന്നിട്ടുള്ള മൂന്ന് പ്രധാന മതങ്ങളും ഒരേ ലക്ഷ്യത്തിലേക്ക് വിവിധ ചാലുകളിലൂടെ കടന്നുപോകുന്നവരാണ്. ലോകത്തിലെ സാഹോദര്യത്തിന്റെ ഏറ്റവും വലിയ മതമാണ് ഇസ്ലാം മതം. ലോകത്തിൽ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ മതമാണ് ക്രൈസ്തവ മതം. ലോകത്തിൽ സഹിഷ്ണുതയുടെ ഏറ്റവും വലിയ മതമാണ് ഹിന്ദുമതം. നൈതിക മൂല്യങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയ സഹിഷ്ണുതയും സ്നേഹവും സാഹോദര്യവും ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. മതം മാറ്റം, ഒരു ക്രിസ്ത്യാനി ഒരു ഹിന്ദുവാകുന്നെങ്കിൽ, ഒരു ഹിന്ദു ഒരു ഇസ്ലാം ആകുന്നെങ്കിൽ സാഹോദര്യത്തിൽ നിന്ന് സ്നേഹത്തിൽ നിന്ന് സഹിഷ്ണുതയിലേക്കുമാണ് മാറുന്നതെങ്കിൽ ആ മാറ്റത്തെ ആർക്കും എതിർക്കാൻ സാധിക്കില്ല. കാരണം ഇവിടെ നൈതിക മൂല്യങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഈ അടിസ്ഥാന വികാരങ്ങളിലേക്ക്, അടിസ്ഥാന ആദർശങ്ങളിലേക്ക് ഒരു വ്യക്തി മാറുമ്പോൾ അതൊരു മനം മാറ്റമാണ്. യഥാർത്ഥത്തിൽ സമൂഹത്തിന്റെ മുഖ്യ ചാലക ശക്തികളിൽ ഒന്നിൽ നെഞ്ചോട് ചേർത്ത് നിൽക്കാനുള്ള ആർജവത്വമാർജിക്കലാണ്. എന്നാൽ ഇവിടെ പലപ്പോഴും ഉയർന്നു വന്ന ചില വിമർശനങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ പൊതുസമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വികാസം സൃഷ്ടിക്കുന്നത് മതങ്ങളാണെന്നുള്ള ചില വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അടുത്ത കാലത്ത് ഉയർന്നു വന്ന പല വിമർശനങ്ങളുടെയും അടിസ്ഥാനം ഇതായിരുന്നു. പുരോഗമനവാദിയെ പിന്നോട്ട് നയിക്കുന്ന യാഥാസ്ഥിതികത്വത്തിലേക്ക് പിൻവലിക്കുന്നതാണ് മതങ്ങൾ എന്നുള്ള കാഴ്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. ആ കാഴ്ചപ്പാടിൽ നിന്നാണ് മതമില്ലാത്ത ജീവനൊക്കെ ഉടലെടുക്കുന്നത്. യഥാർത്ഥത്തിൽ ലോകത്തില് മനുഷ്യ നന്മയിൽ അധിഷ്ഠിതമായി, സാഹോദര്യത്തിൽ അധിഷ്ഠിതമായി, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അധിഷ്ഠിതമായി ഒരു പൊതുസമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിനു വേണ്ടി ആദാന പ്രദാനങ്ങൾ ചെയ്യുന്ന മതങ്ങൾ നമ്മുടെ സമൂഹത്തിന്റെ മുഖ്യ ജീവനാഡികൾ തന്നെയാണ്. അതിനെ ആർക്കും എതിർക്കാൻ സാധിക്കില്ല. കാരണം സമൂഹത്തിൽ ചലനങ്ങൾ ഉളവാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ നന്മയിലേക്ക് മുഖ്യ ചാലക ശക്തിയെ വർദ്ധിച്ചത് മതങ്ങളാണ്. മതങ്ങളുടെ നിയമങ്ങളും ചട്ടങ്ങളും
പ്രവർത്തന പരിധിയുമൊക്കെ ആദർശങ്ങളും ഒക്കെ മനുഷ്യനെ നന്മയിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. സുപ്രസിദ്ധ നരവംശാസ്ത്രജ്ഞനായ റൊമാൻ റോളാങ് അവതരിപ്പിച്ച ഒരു സിദ്ധാന്തമുണ്ട്, അല്ലെങ്കിൽ ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു സിദ്ധാന്തം ഇതാണ്. ലോകത്തിൽ അരമണിക്കൂർ സമയത്തേക്ക് യാതൊരു നിയമങ്ങളും ഇല്ല എന്ന് നിങ്ങൾ കരുതുക. കരുതുക മാത്രമല്ല, യാഥാർത്ഥ്യം അങ്ങനെയാണ്. ലോകത്തിൽ അരമണിക്കൂർ സമയത്തേക്ക് ഒരു നിയമങ്ങളുമില്ല. ഈ അരമണിക്കൂർ സമയത്തേക്ക് നിങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം തരികയാണ്. ഈ അരമണിക്കൂർ സമയത്തേക്ക് നിങ്ങൾ എന്തു ചെയ്താലും ആരും നിങ്ങളെ കുറ്റപ്പെടുത്തില്ല, നിങ്ങളെ ഒറ്റപ്പെടുത്തില്ല, അതിന്റെ പേരിൽ നിങ്ങൾക്കൊരു ശിക്ഷയും ഉണ്ടാകില്ല. സർവ സ്വതന്ത്രരായി നിങ്ങളെ അരമണിക്കൂർ സമയത്തേക്ക് അഴിച്ചുവിടുകയാണ് മനുഷ്യ സമൂഹത്തെ. ഈ കാര്യം പറഞ്ഞ ശേഷം അദ്ദേഹം ചോദിക്കുകയാണ്, ഇങ്ങനെ സർവ സ്വാതന്ത്ര്യത്തിന്റെ അരമണിക്കൂർ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്തായിത്തീരും? കണ്ണടച്ച് ചിന്തിക്കുക. ഒരു നിയമങ്ങളുമില്ലാത്ത, ഒരു ബന്ധനങ്ങളുമില്ലാത്ത സർവ സ്വാതന്ത്ര്യത്തിന്റെ അരമണിക്കൂറിലേക്ക് ഈ സമൂഹത്തെ കെട്ടഴിച്ചു വിടുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ ചോദ്യം ഉന്നയിച്ച ശേഷമാണ് അദ്ദേഹം പറയുന്നത്, മനുഷ്യൻ അടിസ്ഥാനപരമായിട്ട് മൃഗമാണ്. അടിസ്ഥാനപരമായിട്ട് മനുഷ്യനെ കുടികൊള്ളുന്ന വാസന മൃഗീയ വാസനയാണ്. ഈ മൃഗീയ വാസനയെ സംസ്കരിച്ചവനെ മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമായ സാമൂഹ്യ വ്യവസ്ഥയിലേക്ക് അവനെ നയിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മതം. മതത്തിന്റെ യാഥാർത്ഥ്യത്തെ ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. ഇവിടെ നമ്മൾ ഇന്ന് വിശകലനം ചെയ്യുന്നത്, നമ്മൾ സംവദിക്കുന്നതും മതം മാറ്റത്തിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. ഇവിടെയാണ് നമ്മൾ ചില യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് കൂടി നമ്മൾ അറിയേണ്ടത്. ദൈവമനുഷ്യ ബന്ധത്തെയും മനുഷ്യമനുഷ്യ ബന്ധത്തെയും കൂട്ടിയിണക്കുന്ന മാർഗമാണ് മതം. ഇവിടെ എല്ലാ മതങ്ങളും ഈ രണ്ട് സങ്കല്പങ്ങളെയാണ് പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നത്. ദൈവമനുഷ്യ ബന്ധത്തെയും മനുഷ്യമനുഷ്യ ബന്ധത്തെയും കൂട്ടിയിണക്കുന്ന ഒരു കണ്ണിയാണ് മതം. മതം മാറ്റത്തിന്റെ രാഷ്ട്രീയം എന്താണ്? നമുക്കറിയാം, മതം മാറ്റം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇന്ത്യയിൽ ഇന്ന് ബഹുഭൂരിപക്ഷം വരുന്ന ഒരേ ഒരു മതമേ ഉണ്ടാവുള്ളൂ, ഹിന്ദു മതം മാത്രം. ഭാരതത്തിലേക്ക് കടന്നു വന്ന രണ്ട് വിദേശ മതങ്ങളാണ് ഇസ്ലാം മതവും ക്രിസ്തു മതവും. ഈ രണ്ട് വിദേശ മതങ്ങൾക്ക്, ഇസ്ലാം മതത്തിനും ക്രിസ്തു മതത്തിനും, ഭാരതത്തിന്റെ മണ്ണിൽ, കേരളത്തിന്റെ മണ്ണിൽ വേരൂന്നി വളരുവാനുള്ള സാഹചര്യം ഉളവായത് ഹിന്ദു മതത്തിൽ നിന്നുള്ള ആളുകൾ മറ്റു മതങ്ങളിലേക്ക് മാറിയതുകൊണ്ടാണ്. മതം മാറ്റത്തിന്റെ ഒന്നാം ഘട്ടം അവിടെയാണ്, ഹിന്ദുക്കൾ മറ്റു മതങ്ങളിലേക്ക് മാറി. ഇതിന്റെ രാഷ്ട്രീയം എന്താ? അവിടെയാണ് സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് പറഞ്ഞ് വിളിച്ച് അധിക്ഷേപിച്ച കേരളത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥയെ നമ്മൾ നോക്കിക്കാണേണ്ടത്. ജാതിയും ഉപജാതിയും ഉപജാതികളുടെ ജാതിയുമായി ഉറഞ്ഞുതുള്ളിയ കോവരങ്ങളായി മാറിയ ഒരു മത സാമൂഹ്യ ഘടന നിലനിന്നിരുന്ന ഒരു നാട്. ഈ നാട്ടിൽ ജാതിയുടെയും വർഗത്തിന്റെയും പേരിൽ മനുഷ്യനെന്ന് പോലും പേര് വിളിക്കാൻ സാധിക്കാതെ ജനങ്ങളെ കേവലം മൃഗങ്ങളെ പോലെ പരിഗണിച്ച് ആട്ടിയകറ്റി നിർത്തിയിരുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതി. ഈ സാമൂഹ്യ വ്യവസ്ഥിതിയിലാണ് നവപരിവർത്തനത്തിന്റെ, പുരോഗമനത്തിന്റെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പുതിയ മുഖമണിഞ്ഞുകൊണ്ട് ഭാരതത്തിലേക്കും കേരളത്തിലേക്കും ഇസ്ലാം മതവും ക്രിസ്തു മതവും കടന്നുവരുന്നു. അടിച്ചമർത്തപ്പെട്ടവന് പാടശേഖരങ്ങളിലും പണിശാലകളിലും പകലന്തിയോളം മൃഗങ്ങളെ പോലെ പണിയെടുക്കാൻ വിധിക്കപ്പെട്ടവർക്ക് മനുഷ്യരെന്ന മനുഷ്യമഹത്വത്തിന്റെ അർത്ഥം പോലും വായിച്ചെടുക്കാൻ സാധിക്കാത്ത, മുഖം ഒരിക്കൽ പോലും ഉയർത്താൻ സാധിക്കാത്ത കീഴാളവർഗത്തിന് അവര് വിമോചനത്തിന്റെ, അല്ലെ മോചനത്തിന്റെ ഒരു ക്ഷേത്രമായി ഈ മതങ്ങളെ കണ്ട് ഈ മതങ്ങളിലേക്ക് ഹിന്ദുക്കൾ പരിവർത്തനം ചെയ്യപ്പെട്ടു. നിരവധി സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇങ്ങനെ ഇവിടെ കേരളത്തിന്റെ മണ്ണില് ശരിയായ അർത്ഥത്തില് വേരൂന്നി വളരുവാൻ മറ്റു മതങ്ങൾക്ക് സാധിച്ചു. അത് ഏതെങ്കിലും മോഹന സുന്ദര വാഗ്ദാനങ്ങൾ നൽകിയിട്ടോ ഏതെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ നൽകിയിട്ടോ അല്ല ഈ മതം മാറ്റം ഇവിടെ ഉണ്ടായത്. അത് യഥാർത്ഥത്തിൽ ഒരു മനം മാറ്റം തന്നെയായിരുന്നു. അത് യഥാർത്ഥത്തിൽ ഒരു തിരിച്ചറിവ് തന്നെയാണ്. സ്വന്തം സഹജീവികളുടെ ദുഃഖങ്ങളും ദുസ്തിയും കാണാൻ സാധിക്കാത്ത ഒരു മതമാണ് എനിക്കുള്ളതെങ്കിൽ ആ മതം എനിക്ക് എന്തിനെ എന്നുള്ള ചോദ്യത്തിലൂടെ ഈശ്വരന് തുല്യം മനുഷ്യനെ മനസ്സിലാക്കുന്ന മറ്റൊരു മതം എന്റെ ചുറ്റുമുണ്ടെങ്കിൽ എനിക്ക് ആ മതത്തിലേക്ക് മാറാനുള്ള സ്വാതന്ത്ര്യമില്ലേ എന്ന ചോദ്യത്തിലൂടെ ആളുകൾ മതം മാറ്റത്തിന് വിധേയമായ ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു, കഴിഞ്ഞ കാലഘട്ടം.
ആ കാലഘട്ടത്തിലെ ഒരു ചെറിയ സംഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. ചാന്നാൽ ലഹള എന്ന പേരിൽ കേരളത്തിൽ വളരെ വിഖ്യാതിയുണ്ടാക്കിയ ഒരു ലഹള, ചാന്നാൽ സ്ത്രീകളുടെ ലഹള. അന്ന് ഹിന്ദു മതത്തിലെ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. ക്രിസ്ത്യൻ മിഷണറിമാർ കേരളത്തിൽ വരികയും ഇവിടെ വിദ്യാഭ്യാസത്തെ സാർവത്രികമാക്കുകയും ചെയ്തതോടുകൂടി വിദ്യ അഭ്യസിച്ച സ്ത്രീകൾ, താഴ്ന്ന വർഗ്ഗക്കാരായ സ്ത്രീകൾ അവരനുഭവിക്കുന്ന അപമാനത്തെക്കുറിച്ചും അധിക്ഷേപത്തെക്കുറിച്ചും തിരിച്ചറിഞ്ഞപ്പോൾ സവർണ മേധാവിത്വത്തിന്റെ മുമ്പിൽ ഇനിയും മുട്ടുമടക്കാൻ തയ്യാറല്ല എന്നുള്ള തിരിച്ചറിവോടുകൂടി അവർണ ജാതിക്കാരായ കീഴാളരായ ധാരാളം ചാന്നാൽ വിഭാഗം സ്ത്രീകൾ ക്രിസ്തു മതത്തിലേക്ക് മതം മാറി. ഈ മതം മാറിയ ഈ അടിയാള വർഗമാകുന്ന സ്ത്രീകൾ സവർണ വിഭാഗത്തിലെ സ്ത്രീകളെ പോലെ മാറുമറച്ചു. മാറുമറച്ചു എന്ന് മാത്രമല്ല, മേൽക്കുപ്പായം ധരിക്കുകയും സവർണവർഗത്തിലെ ഹിന്ദു സ്ത്രീകൾ ധരിക്കുന്ന പോലെ ഉത്തരീയം ധരിക്കുകയും ചെയ്തു. കേരളത്തിലെ സവർണ വിഭാഗക്കാർ ഇതിനെ അനുകൂലിച്ചില്ല. അവരീ സ്ത്രീകളുടെ നേരെ കൊടിയ ആക്രമണം അഴിച്ചുവിട്ടു. അവരുടെ വസ്ത്രങ്ങൾ കീറിപ്പറിച്ചു, അവരെ അപമാനിച്ചു, അവരെ അധിക്ഷേപിച്ചു, അവരെ പീഡിപ്പിച്ചു. വലിയ ലഹളയ്ക്ക്, സാമൂഹ്യ ലഹളയ്ക്ക് കളമൊരുക്കി ഒരു രംഗം. ഈ ലഹളയ്ക്ക് ഈ അധസ്ഥിത വർഗത്തിന് കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് യഥാർത്ഥത്തിൽ നേതൃത്വം കൊടുക്കാൻ വേണ്ടി ക്രിസ്ത്യൻ മിഷണറിമാരുണ്ടായിരുന്നു. ഈ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് രാജവിളംബരത്തിലൂടെ ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് മാറിയ ചാന്നാർ വിഭാഗം സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അന്നത്തെ വിളംബരത്തിലൂടെ അന്നത്തെ ഭരണാധികാരി നൽകി. ഇവിടെ ഞാൻ പറഞ്ഞത് അധസ്ഥിതന്റെ ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും അവനോട് ചേർന്ന് നിന്നവനെ അതിൽ നിന്ന് കൈപിടിച്ചുയർത്താൻ ശ്രമിക്കുന്ന ഒരു വ്യവസ്ഥയുണ്ടെങ്കിൽ ആ വ്യവസ്ഥയോട് ചേർന്ന് നിൽക്കാനുള്ള താല്പര്യം സമൂഹത്തിലുണ്ടാകുക സ്വാഭാവികമാണ്. വിദ്യാഭ്യാസ വിപ്ലവത്തിലൂടെ ഇങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ടായി. അറിവിനൊപ്പം ആഹാരമെന്ന് ഇന്ന് ഉച്ചക്കഞ്ഞി കൊടുക്കുന്നത് തങ്ങളുടെ ഭരണ നേട്ടമായി ഇന്നത്തെ ഭരണപക്ഷവും പണ്ടത്തെ ഭരണപക്ഷവും ഒക്കെ മാറി മാറി പറയുമ്പോൾ വിശക്കുന്നവന്റെ മുന്നിൽ വിദ്യ ഉപദേശിച്ചിട്ട് ഫലമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസിൻ എന്ന് പറയുന്ന മനുഷ്യസ്നേഹി പള്ളിക്കൊപ്പം പള്ളിക്കൂടം കൂടി നിർമ്മിക്കണമെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് അതിനുള്ള സർക്കുലർ അയക്കുക. മാത്രമല്ല, വിശക്കുന്നവന്റെ മുന്നിൽ വിദ്യ ലഭിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോ നേരവും നിങ്ങൾ അരിയിട ഭക്ഷണത്തിന് വേണ്ടി, കഞ്ഞിക്ക് വേണ്ടി അരിയിടുമ്പോൾ അതിൽ നിന്ന് ഒരു പിടി മാറ്റിവെച്ച് ഞായറാഴ്ച പള്ളികളിൽ വരുമ്പോൾ സ്വരൂപിച്ചു കൊണ്ടുവന്ന് നമ്മുടെ സ്കൂളുകളിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഉച്ചക്കഞ്ഞ് കൊടുക്കണമെന്ന് നിഷ്കർഷിച്ചു. അറിവിനൊപ്പം ആഹാരം എന്നുള്ള വലിയ ബോധ്യത്തിൽ നിന്നും ആദ്യത്തെ വിപ്ലവ പ്രസ്ഥാനം അവിടെയാണ് തുടക്കം കുറിക്കുന്നത്. ഇതുപോലെ സമൂഹത്തില് അതാത് സ്ഥലങ്ങളിലെ ഗതിവിഗതിക്ക് അനുസരിച്ച് പുരോഗമന ആശയങ്ങൾ അവതരിപ്പിച്ച മതങ്ങളുണ്ടായിരുന്നു. ആ മതങ്ങളിലേക്ക് മതം മാറ്റവും കൂടുമാറ്റവും ഉണ്ടായിട്ടുണ്ട്. സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ വലിയ മനുഷ്യ സ്നേഹത്തെ അവതരിപ്പിച്ച ഇസ്ലാം മതവും ഇതുപോലുള്ള ധാരാളം പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. അങ്ങോട്ടും മതം മാറ്റമുണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലമാണ്. ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഇന്ന് വിവാദം സൃഷ്ടിച്ചേക്കുന്ന ഇവിടെ ആവർത്തിച്ചുരുവിട്ട ലവ് ജിഹാദ്, എന്നാൽ അക്കൂടെ പല മാധ്യമങ്ങളിൽ വന്നുപോയ മറ്റൊരു പേരും കൂടിയുണ്ട്, റോമിയോ ജിഹാദ്, അതിവിടെ പറഞ്ഞു കേട്ടില്ല. ഈ രണ്ട് വാക്കുകൾ ഇന്ന് സമൂഹത്തിൽ ഉയർന്നു വരികയാണ്. ഇതിന്റെ പിന്നാമ്പുറം കഥ എന്താണ്, അല്ലെങ്കിൽ ഇതില് യഥാർത്ഥത്തില് ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ അടച്ചധിക്ഷേപിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമുണ്ടോ? ഞാൻ ആദ്യമേ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഏതാനും ചില വ്യക്തികൾ ഭീകരപ്രവർത്തനം ചെയ്തു എന്നതിന്റെ പേരിൽ ഇസ്ലാം മതം മുഴുവൻ ഭീകരപ്രവർത്തകരുടെ മതമാണ് എന്ന് അടച്ചധിക്ഷേപിച്ച ചില ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ഇപ്പോഴും നടക്കുന്നുണ്ട്. ഏതാനും ചില വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ആകത്തുക ഏറ്റെടുത്ത് ഒരു മതം മുഴുവനായിട്ടും അതിന്റെ പാപഭാരം പേറേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഇന്നിവിടെ അരങ്ങേറുന്ന ഈ പ്രണയവിവാഹങ്ങളുടെ പിന്നിൽ എന്തെങ്കിലും ഗൂഢ അജണ്ട ഉണ്ടെങ്കിൽ, ഏതെങ്കിലും വ്യക്തി അങ്ങനെയുള്ള ഗൂഢ അജണ്ട നടപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഇസ്ലാം മതം മുഴുവൻ ഇതുപോലുള്ള ഗൂഢപദ്ധതികൾ അവതരിപ്പിച്ച് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതിനോട് അനുകൂലിക്കുവാൻ എനിക്ക് സാധിക്കുകയുമില്ല. അങ്ങനെ ഒരു അജണ്ട ഇസ്ലാം മതത്തിനുണ്ട് എന്ന് ഞാൻ കരുതുന്നുമില്ല. എന്നാൽ ചില യാഥാർത്ഥ്യങ്ങളെ നമുക്ക് കാണാതിരുന്നുകൂടാ.
എന്താണിന്ന് നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നത്? ഇവിടെ നേരത്തെ പറഞ്ഞു, കോടതിയിൽ ഐ ജി കൊടുത്ത റിപ്പോർട്ടിൽ, ആ റിപ്പോർട്ടിൽ വളരെ വൈരുദ്ധ്യാത്മകമായ ഒരു പരാമർശം നിലനിന്നിരുന്നു. കോടതി തന്നെ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമാണ്, സംഘടിതമായി ഇതുപോലുള്ള പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നതിന് തെളിവില്ല എന്ന് അദ്ദേഹം കോടതി പറഞ്ഞു. എന്നാൽ അതിന്റെ അവസാനം കൃത്യമായ ചില കണക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇത്ര മതം മാറ്റ വിവാഹങ്ങൾ, പ്രണയ വിവാഹങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. ജില്ല തിരിച്ചുള്ള കണക്ക്, വിജിലൻസിന് ലഭിച്ച കണക്കുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത്രയധികം വിവാഹങ്ങൾ, പ്രണയ വിവാഹങ്ങൾ മതം മാറ്റത്തിലെത്തിയെങ്കിൽ അതിന് കാരണം എന്താണ്? അതിന് പിന്നിൽ ഏതെങ്കിലും ശക്തി പ്രവർത്തിക്കുന്നുണ്ടോ? ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഒരിക്കലും സഹജീവിക്ക് ദുഃഖങ്ങളും ദുസ്തുതിയും പ്രദാനം ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിന് ഇസ്ലാം മതം ഒരിക്കലും നേതൃത്വം നൽകുകയോ കൂട്ടുനിൽക്കുകയോ ഇല്ല എന്നുറച്ചു വിശ്വസിച്ചുകൊണ്ട് തന്നെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളാണെങ്കിൽ കൂടി അതിന്റെ പിന്നിലെ ദുരൂഹത പുറത്തുകൊണ്ടുവരികയും മതത്തിന് പോലും കളങ്കമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ചില ശക്തികളുണ്ടെങ്കിൽ അവരെ നിയന്ത്രിക്കേണ്ട ബാധ്യത കൂടി ഇസ്ലാം മതത്തിനുണ്ട് എന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ പറയുന്ന വിമർശനം ഉയർന്നു വന്ന ഇതാണ്, മതപരിവർത്തനത്തിലൂടെ ലോകത്ത് മുസ്ലിം ജനതയെ ഭൂരിപക്ഷത്തിലാക്കുക എന്ന യുദ്ധതന്ത്രമാണ് ലവ് ജിഹാദിലൂടെ പരത്തുന്നത്. എത്രമാത്രം വിഡ്ഢിത്തം നിറഞ്ഞ ഒരു പരാമർശമാണ്. കാരണം അതായത് മതപരിവർത്തനത്തിലൂടെ ലോകത്ത് മുസ്ലിം ജനതയെ ഭൂരിപക്ഷത്തിലാക്കുക എന്ന തന്ത്രമാണ് ലവ് ജിഹാദ് ഇന്ന് പയറ്റുന്നത്. യുദ്ധമുഖത്ത് പ്രണയം ആയുധമാവുകയാണ്. യുദ്ധരംഗത്ത് പ്രണയം ആയുധമാകുന്നുണ്ടോ? ഇവിടെയാണ് നമ്മൾ കണ്ടറിയേണ്ട ചില കാര്യങ്ങൾ. ഇന്ന് നമുക്ക് ലഭിച്ചേക്കുന്ന കണക്കുകൾ, ഇവിടെ കണക്കുകളെ സംബന്ധിച്ച് അബ്ദുറഹ്മാൻ സാർ ഇവിടെ സൂചിപ്പിച്ചു, അദ്ദേഹത്തിന് അറിയാം നമ്മുടെ നാട്ടിൽ മതം മാറിയൊരു വിവാഹം നടക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി അതിന്റെ കണക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥർ ശേഖരിച്ചിരിക്കും. അതിന്റെ പേരിൽ എന്തെങ്കിലും സാമൂഹ്യ സംഘടന ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതിന് വ്യക്തമായ കണക്ക് അവർ സ്വരൂപിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ മാത്രമല്ല, അല്ലാതെ തന്നെ വ്യക്തമായ കണക്ക് ഇന്ന് ഇന്റലിജൻസിന്റെ കയ്യിലുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന മതമാറ്റത്തെക്കുറിച്ച് വ്യക്തമായ കണക്കുണ്ട്. ഒരു യഥാർത്ഥ മുസൽമാൻ ഒരിക്കലും സഹോദരന് ദോഷമുണ്ടാക്കുന്ന യാതൊരു പ്രവൃത്തിയും ചെയ്യാൻ കഴിയില്ല എങ്കിൽ ഇന്ന് ചില ശക്തികൾ അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല. എനിക്ക് അനുഭവമുള്ള രണ്ട് സംഭവമുണ്ട്, അത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. അത് ഇതിന്റെ അവസാനം പറയാം. പ്രണയം, നമുക്കറിയാം പ്രണയം ഒരിക്കലും ആസൂത്രിതമല്ല. പ്രണയം ഒരിക്കലും ആസൂത്രിതമായിട്ടുണ്ടാകുകയുമില്ല, അത് സംഭവിക്കുന്നതാണ്. പ്രണയം സ്വാഭാവികമായി സംഭവിക്കേണ്ടതാണ്. അല്ലാണ്ട് ആസൂത്രിതമായി പ്രണയം ആർക്ക് ആരോടെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ട്. ഈ ഗൂഢലക്ഷ്യമുണ്ടോ എന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരാളുടെ വ്യക്തിത്വം, അറിവ്, സൗന്ദര്യം, സ്വഭാവം, ഇതിലൊക്കെ ആകൃഷ്ടരായിട്ടാണ് പ്രണയമുണ്ടാകുന്നത്. അപ്പൊ അതേക്കുറിച്ച്, പ്രണയത്തെക്കുറിച്ചൊക്കെ പറയാനായിട്ട് കഴിവുള്ള കെ ഇ എൻ സാറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എങ്കിലും നമുക്ക് പറയാൻ സാധിക്കുന്ന, ഒരാളുടെ വ്യക്തിത്വം, അറിവ്, സൗന്ദര്യം, സ്വഭാവം, ഇതിലൊക്കെ ആകൃഷ്ടരായിട്ടാണ് പ്രണയമുണ്ടാകുന്നത്. ഇന്ന് കാമ്പസുകളിൽ മതം മാറ്റത്തിന് വിധേയമാകുന്ന പ്രണയമുണ്ടാകുന്നുണ്ടോ? എനിക്ക് കുറച്ച് അനുഭവങ്ങളുണ്ട്. എന്റെ അനുഭവമല്ല, ഞാൻ തിരിച്ചറിഞ്ഞ അനുഭവങ്ങൾ. അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്കറിയാം, നമ്മുടെ ഇന്ന് പൊതുസമൂഹത്തിൽ ഹിന്ദു, ക്രിസ്ത്യൻ, ഇസ്ലാം മതങ്ങളെ എടുക്കുക. ഞാനൊരു കോളേജിൽ അധ്യാപകനാണ്, അതുകൊണ്ടുകൂടി കുട്ടികളുമായിട്ട് ഇടപഴകുകയും പ്രത്യേകിച്ച് യുവാക്കളുമായി ഇടപഴകുകയും ചെയ്യുമ്പോൾ തിരിച്ചറിയുന്ന ചില യാഥാർത്ഥ്യങ്ങളുമുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ കൂടുതൽ പ്രണയ വിവാഹങ്ങൾ നടക്കുന്നത് മുസ്ലിം യുവാക്കളാണ്. അവർ കൂടുതൽ വിവാഹം ചെയ്യുന്നത് ഹിന്ദു യുവതികളെയും ക്രിസ്ത്യൻ യുവതികളെയുമാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിന്റെ പിന്നിൽ വല്ല അജണ്ടയും ഉണ്ടോ? അവിടെയാണ് നമ്മൾ ചില സത്യങ്ങൾ തിരിച്ചറിയേണ്ടത്. നമ്മുടെ പെൺകുട്ടികൾക്ക് യുവാക്കളോട് പ്രണയം തോന്നുക, അഭിനിവേശം തോന്നുന്നതിന്റെ സാഹചര്യം ഞാൻ പറഞ്ഞു, വ്യക്തിത്വവും അറിവും സൗന്ദര്യവും സ്വഭാവവും ഒക്കെയാണ്.
ഇന്ന് കാമ്പസുകളിൽ അടിച്ചുപൊളി ജീവിതം നയിക്കുന്ന യുവാക്കളില് ഭൂരിപക്ഷം പേരും, എന്നുവെച്ചാൽ ഒരു 75% യുവാക്കളും മുസ്ലിം യുവാക്കളാണ് അടിച്ചുപൊളി ജീവിതം നയിക്കുന്നത്. അതിന് കാരണം എന്താണെന്നറിയോ? സ്വന്തമായി അധ്വാനിച്ച് പണമുണ്ടാക്കുന്ന യുവാക്കൾ ഇന്ന് മുസ്ലിം യുവാക്കൾ മാത്രമാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിലെ യുവാക്കളാണെങ്കിലും ഹിന്ദു വിഭാഗത്തിലെ യുവാക്കളാണെങ്കിലും വിദ്യാഭ്യാസ കാലത്ത് സ്വന്തം മാതാപിതാക്കളുടെ പണം ഊറ്റിയെടുക്കുന്ന കറവക്കാരാവര്. അവര് കറക്കുകയാണ്, ചൂഷണം ചെയ്യുക, മാതാപിതാക്കളെ ചൂഷണം ചെയ്യുകയാണ്. കടം വാങ്ങി ഏറ്റവും കൂടുതൽ പണം കേരളീയർ ചെലവഴിക്കുന്ന വിദ്യാഭ്യാസത്തിന്, കടം വാങ്ങി സ്വന്തം മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി പോലും ശ്രമിക്കുന്നു. എന്നാൽ മുസ്ലിം യുവാക്കൾ ഇന്ന് അവർ സ്വന്തം അധ്വാനിച്ച് പണമുണ്ടാക്കുന്നവരാണ്. മാതാപിതാക്കളുടെ സ്വത്തിനെ മാത്രം ആശ്രയിക്കാതെ സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുന്ന കാലം തൊട്ട് ബഹുഭൂരിപക്ഷം മുസ്ലിം യുവാക്കൾ സ്വന്തം പണമുണ്ടാക്കുക, ചെറിയ കച്ചവടങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കരാർ ജോലികൾ ചെയ്ത് മണൽവാരിയോ മത്സ്യവ്യാപാരം നടത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏർപ്പാടുകൾ നടത്തി അവർ പണമുണ്ടാക്കുന്നുണ്ട്. അവരുണ്ടാക്കുന്ന പണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി അവർ കൂടുതൽ ചെലവഴിക്കുന്നുമുണ്ട്, നന്നായിട്ട് പണം ചെലവഴിക്കുന്നുണ്ട്. ഇങ്ങനെ നന്നായി പണം ചെലവഴിക്കുന്ന മുസ്ലിം യുവാക്കളുടെ ജീവിതം കാണുമ്പോൾ പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ഇത് വിദേശ പണമാണെന്ന് തോന്നലുണ്ടാകാം. ഇത് വിദേശത്ത് ഇറക്കുമതി ചെയ്യുന്ന പണം കൊണ്ടാണ് ഇവൻ വിലസുന്നതെന്ന് അവന് തോന്നലുണ്ടാകാം. അങ്ങനെ മുസ്ലിം യുവാക്കളുടെ നേരെ ലെൻസ് തിരിക്കുകയാ, പരിശോധിക്കുക, ഇവൻ ആരെയാ പ്രേമിക്കുന്നത്, ഇവൻ ആരെയാ സ്നേഹിക്കുന്നത്, ഇവൻ ഏത് കൂൾ ബാറിലാ കയറുന്നത്, ഇവൻ ഏത് സിനിമ കാണാനാ പോകുന്നത്, ഇവൻ ഏത് ഫാസ്റ്റ് ഫുഡ് കടയിൽ ആരോടൊന്നിച്ചാ കയറുന്നത്. ഈ നോട്ടം അവന് പലപ്പോഴും അവന്റെ നേരെ ലെൻസ് തിരിച്ചു വെക്കുമ്പോൾ ഇതൊരു അപകടത്തിൽ കലാശിക്കുന്ന അവസ്ഥയായിട്ട് മാറുന്നുണ്ട്. ഇങ്ങനെയുള്ള യുവാക്കളുടെ ജീവിതത്തിൽ ആകൃഷ്ടരായ പെൺകുട്ടികൾ അവരെ പ്രണയിക്കുകയും ഈ പ്രണയം പലപ്പോഴും വിവാഹത്തിലെത്തുകയും ചെയ്യുന്നുമുണ്ട്. എന്നാൽ ആ വിവാഹത്തോടുകൂടി ചില ചതിക്കുഴികളും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുമുണ്ട്. ആ ചതിക്കുഴികൾ എന്തൊക്കെയാണെന്നും തിരിച്ചറിയേണ്ടതുണ്ട്. അതായത്, ഒറ്റപ്പെട്ട സംഭവങ്ങളാണെങ്കിൽ പോലും ഈ സമൂഹത്തിൽ നടക്കുന്ന ഇത്തരമുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു മതത്തിന്റെയും പരിവേഷമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയുണ്ടാകുന്ന സംഭവങ്ങളുടെ ഉത്തരവാദിത്വം മതങ്ങൾ ഏറ്റെടുക്കേണ്ട ആവശ്യവുമില്ല. അപ്പൊ ഇവിടെയാണ് പലപ്പോഴും വിദ്യാഭ്യാസത്തിന് വീട്ടിൽ നിന്ന് ദൂരെ പോകുന്ന പെൺകുട്ടികൾ ഇങ്ങനെയുള്ള യുവാക്കളുടെ പ്രലോഭനങ്ങളിൽ അകപ്പെടുകയും അത് വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ വിവാഹശേഷം ഇവരുടെ ജീവിതം എന്താണ്? ഇവിടെ കുടുംബത്തിനും അതിന്റെ ഉത്തരവാദിത്വമുണ്ട്. ഞാൻ ചുരുക്കുകയാണ്. സ്വന്തം മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ തന്റെ മകനോ മകളോ അന്യമതത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് മകൾ അന്യമതത്തിൽപ്പെട്ട ഒരു യുവാവിനെ വിവാഹം കഴിച്ചെങ്കിൽ ആ വിവാഹകാര്യം രഹസ്യമാക്കി വെക്കുകയും അവളെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കാതിരിക്കുന്നതിന്റെ കാരണം വീട്ടിൽ മറ്റു കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പേരുദോഷമാകും, കുടുംബത്തിന് പേരുദോഷമാകും. അങ്ങനെയുള്ള ഈ കുട്ടികളെ എഴുതി തള്ളിയതുപോലെ വീട്ടുകാർ കരുതുകയാ. എഴുതി തള്ളിയതുപോലെ കരുതുമ്പോൾ ഈ കുട്ടിയുടെ നേരെ സ്വന്തം മാതാപിതാക്കൾക്ക് ജാഗ്രത ഇല്ലാതാകുമ്പോൾ ഒരുപക്ഷെ അവരുടെ ജീവിതം, ആ പെൺകുട്ടി വിവാഹം കഴിച്ച യുവാവ് ആ പെൺകുട്ടിയോട് വേണ്ടത്ര പരിഗണന കാണിച്ചു എന്ന് വരില്ല. അവിടെ വിവാഹബന്ധം ചിലപ്പോൾ തകരാറിലും അത് ചിലപ്പോൾ പരാജയത്തിലും കലാശിച്ചു എന്ന് വരും. അതുകൊണ്ട് സമയം അവസാനിക്കുന്നതുകൊണ്ട് ഞാൻ വളരെ ചുരുക്കുകയാണ്. പ്രിയമുള്ളവരെയും, ഇവിടെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് കാര്യങ്ങൾ കൂടി പറയാനുണ്ട് എന്ന് പറഞ്ഞു രണ്ട് സംഭവങ്ങൾ കൂടി വളരെ ചുരുങ്ങിയ വാക്കിൽ ആ സംഭവം കൂടി അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. മതമാറ്റത്തിന്റെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഉണ്ടായതാണ്. 7 വർഷം മുമ്പുണ്ടായ ഒരു മതമാറ്റം. അന്ന് എന്റെ കോളേജിൽ +1 ഒരു സ്ത്രീ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്ന് ചേർക്കുന്നു. ചേർത്ത ശേഷം പറഞ്ഞു ഭർത്താവ് മരിച്ചുപോയതുകൊണ്ട് കുറച്ച് ഫീസിന്റെ ആനുകൂല്യം വേണം, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ കുട്ടിയെ ചേർക്കുന്നു. വളരെ സാമ്പത്തികമായി ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു കുട്ടിയാണ്, ഒരു കുടുംബമാണ്. അതൊരു ക്രിസ്ത്യൻ യുവതി, ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയുമായിരുന്നു. അങ്ങനെ ചേർത്ത് 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പെൺകുട്ടി പിന്നെ ക്ലാസ്സിൽ വരാതെയായി. എന്താ സംഭവിച്ചെന്ന് അറിയില്ല. കുറെ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുട്ടിയുടെ അമ്മ വന്ന് സർട്ടിഫിക്കറ്റ് ചോദിച്ചു. ഞാൻ ചോദിച്ചു കുട്ടി എവിടെ തന്നെ പറഞ്ഞു. വളരെ ദയനീയമായ ചില സംഭവങ്ങൾ ആ സ്ത്രീ പറഞ്ഞു. ഭർത്താവ് മരിച്ചുപോയി, കൂലിപ്പണിയെടുത്ത് കുടുംബം പുലർത്താൻ നോക്കി, സാധിക്കാ വന്നു, നിലനിൽപ്പിന് ഒരു നിവൃത്തിയുമില്ല. അങ്ങനെ ഉള്ള സാഹചര്യത്തിൽ എന്നെ സഹായിക്കാനും എനിക്ക് സഹായം ചെയ്യുന്നതിനു വേണ്ടി ചില മുസ്ലിം സഹോദരങ്ങൾ വന്നു. അവർ വന്ന് എന്നെ സഹായിച്ചു. സഹായിച്ചപ്പോൾ
എനിക്ക് അവരുടെ പ്രവൃത്തി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എനിക്ക് അവരോടുകൂടെ ചേരണമെന്ന് തോന്നി. ഞാനിപ്പോൾ എന്റെ ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിച്ച് ഞാനിപ്പോൾ ഒരു മുസ്ലിമായിരിക്കുകയാണ് എന്ന് ആ സ്ത്രീയനോട് പറഞ്ഞു. മകളെ മതപഠനത്തിന് വേണ്ടി വേറൊരു സ്ഥലത്ത് കൊണ്ട് ആക്കിയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ സർട്ടിഫിക്കറ്റ് കൊടുത്തുവിട്ടു. അതിനുശേഷം രണ്ടു മാസം കഴിഞ്ഞപ്പോൾ അവിടെ സ്കൂളിന്റെ പണിക്ക് ഈ സ്ത്രീ പണിയെടുക്കുന്നത് ഞാൻ കണ്ടു. നേരത്തെ കൂലിപ്പണിക്ക് പോവുകയായിരുന്നു, അപ്പം സ്കൂളിന്റെ പണിക്ക് പണിയെടുക്കുന്നത് കണ്ടു. അപ്പൊ എന്റെ അടുത്ത് വന്നു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, സുഖമാണോ? ഉടനെ ആ സ്ത്രീ എന്നോട് പറഞ്ഞു, മാഷെ എനിക്കിപ്പം പരമാനന്ദ സുഖമാണ്, എന്റെ കുട്ടികൾക്ക് ആശ്വാസമാണ്, എനിക്ക് ഉത്കണ്ഠയില്ല, എനിക്ക് വളരെ സുഖമാണ്, ഇത് ദൈവത്തിന്റെ ഒരു കനിവാണെന്ന് ഞാൻ കരുതുന്നു എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞു. ഞാനപ്പോൾ ശരിക്ക് ഞാൻ വിശ്വസിക്കുന്ന മതത്തെക്കുറിച്ച് കൂടി ഞാൻ ചിന്തിക്കുകയായിരുന്നു. സ്വന്തം സഹോദരന്റെ ദുഃഖങ്ങളിലും ദുസ്തതിയിലും സഹായമെത്തിക്കാൻ ഒരു മതത്തിന് സാധിക്കുന്നില്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ അലിവും കനിവും മറ്റൊരു മതം കാണിക്കുകയാണെങ്കിൽ ആ അലിവിലേക്കും കനിവിലേക്കും തിരിഞ്ഞു പോവുക എന്നുള്ള സ്വാഭാവികമാണ്. അത് ഞാൻ തിരിച്ചറിഞ്ഞു. മതം മാറ്റത്തിന്റെ ഒരു മുഖം അത്, മറ്റൊരു മുഖം ഏതാനും മാസങ്ങൾക്ക് മുമ്പുണ്ടായതാണ്. കോളേജിൽ പഠിക്കുന്ന, പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പെൺകുട്ടി, എന്റെ കോളേജിലല്ല, കോളേജിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഈ പെൺകുട്ടി ഒരു പ്രണയത്തിലകപ്പെട്ട ശേഷം ഒരു പെൺകുട്ടി, ഇപ്പൊ അടുത്തയിടെ പത്രങ്ങളിൽ വന്ന, അതുകൊണ്ട് പേരും സ്ഥലവുമൊന്നും ഞാൻ പറയുന്നില്ല. പ്രണയത്തിലകപ്പെട്ടു പെൺകുട്ടി ഒരു ദിവസം അപ്രത്യക്ഷമാകുന്നു. അന്വേഷിച്ചപ്പോഴാണ് പാലക്കാട് ഉള്ള ഒരു യുവാവിനോട് ഒന്നിച്ച് പെൺകുട്ടി പോയിരിക്കുകയാണ്. വീട്ടുകാർ ഈ യുവാവിന്റെ വീട്ടിൽ അന്വേഷിച്ചു വന്നു. ഈ യുവാവ് ഒരു മുസ്ലിം യുവാവാണ്. വീട്ടിൽ അന്വേഷിച്ചു വന്നു. വീട്ടുകാർ പറഞ്ഞു, ഞങ്ങൾക്കും അവനെക്കുറിച്ച് വിവരമൊന്നുമില്ല, വല്ലപ്പോഴേ വീട്ടിൽ വരുന്നുള്ളൂ, ഒരു വിവരവുമില്ല. ഇവരാദ്യം കേസ് കൊടുത്തില്ല, പിന്നെ കേസ് കൊടുത്തു, പോലീസ് അന്വേഷണം ആരംഭിച്ചു, വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. ഏതായാലും ഈ പിതാവിന് സമ്പത്തുള്ളതുകൊണ്ട് കോടതിയിൽ റിട്ട് കൊടുത്തു. അങ്ങനെ അവസാനം 28 ദിവസത്തിന് ശേഷം ഈ പെൺകുട്ടിയെ കോടതിയിൽ ഹാജരാക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടി മുസ്ലിം വേഷം ധരിച്ച്, പർദ്ദ ധരിച്ച കോടതിയിലേക്ക് വരുന്നത്. അവിടെ വെച്ച് ജഡ്ജി ചോദിക്കുന്നു, എന്താ സംഭവിക്കുന്നു? പെൺകുട്ടി കാര്യങ്ങൾ പറഞ്ഞു. എന്നെ, ഞാൻ ഈ യുവാവിനെ വിശ്വസിച്ചു, വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു, എന്നെ കൊണ്ടുപോയി, എന്നാ ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല കാര്യങ്ങൾ നടന്നത്. ആ കാര്യങ്ങളെല്ലാം വളരെ വിശദീകരിച്ചു. അത് പൊള്ളാച്ചിയിൽ കൊണ്ടുപോയി 3 ദിവസം മതപഠനം എനിക്ക് പാഠങ്ങൾ പറഞ്ഞു തന്നു. അതിനുശേഷം അവിടെ വെച്ച് എന്നെ മതം മാറ്റി. എനിക്കിതിനിഷ്ടമില്ല. 18 വയസ്സ് പൂർത്തീകരിച്ചു. കോടതി ജഡ്ജി ചോദിക്കുന്നു, നിനക്ക് എന്ത് ചെയ്യാനാ? എനിക്ക് എന്റെ മാതാപിതാക്കളോട് ഒന്നിച്ചു പോകണം എന്നവൾ പറഞ്ഞു. കോടതി ഇടപെട്ട് അവളെ മാതാപിതാക്കളോട് ഒന്നിച്ച് തിരിച്ചയച്ചു. ഒരിക്കലും ഈ യുവാവിന്റെ വീട്ടുകാർ ഇതിന് സപ്പോർട്ട് ചെയ്യുകയോ ഇതിന് പിന്തുണ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ഏതോ ചില പ്രസ്ഥാനക്കാര് ഈ യുവാവിന്റെ പിന്നിൽ ഉണ്ടായിരുന്നു. ഞാൻ അതിനുശേഷം ഈ പെൺകുട്ടിയുമായി സംസാരിച്ചതാണ്, അപ്പോൾ തിരിച്ചറിഞ്ഞ കാര്യമാണ്. ഇങ്ങനെ നമ്മുടെ പൊതുസമൂഹത്തിന് ജീർണത ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഇങ്ങനെ ചില പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. സത്യം നിഷേധിച്ചിട്ടും കാര്യമില്ല. പക്ഷേ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് ഇങ്ങനെയുള്ള ജീർണത ബാധിച്ച അവസ്ഥകളെ തിരിച്ചറിയുകയും തിരുത്തുകയും നമ്മൾ തയ്യാറാകണം. പ്രിയമുള്ളവരെയും വെളിച്ചമെത്തിക്കുക എന്നുള്ള, എല്ലാവർക്കും വഴികാട്ടുക എന്നുള്ള മതത്തിന്റെ യഥാർത്ഥമായ സങ്കല്പം നമ്മുടെ മുന്നിലുള്ളപ്പോൾ സഹോദരങ്ങൾക്ക് അസ്വാസ്ഥ്യം വിതയ്ക്കുന്ന, സഹോദരങ്ങൾക്ക് വിഭ്രാന്തി സൃഷ്ടിക്കുന്ന ഒന്നും യഥാർത്ഥ മതത്തിന് ചെയ്യാൻ സാധിക്കില്ല. അവിടെ സാഹോദര്യവും സഹിഷ്ണുതയും സ്നേഹവും പുലരുന്നതാകട്ടെ നമ്മുടെ മതസങ്കല്പങ്ങളെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ഇതിന് ക്ഷണിച്ച സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട്, എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.